നിങ്ങൾക്കറിയുമോ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ ആദ്യത്തെ സൂക്തം, ഇഖ്റ ബിസ്മി റബ്ബികല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച അല്ലാഹുവിന്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. അവസാനത്തെ ആയത്തോ? ആദ്യത്തെ ആയത്ത് നിനക്ക് ജനനം നൽകിയ അല്ലദീ ഖലഖ, അല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച അല്ലാഹുവിന്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. നിന്നെ സൃഷ്ടിച്ച അല്ലാഹുവിന്റെ നാമത്തിൽ. അവസാനത്തെ ആയത്തോ? നിന്നെ സൃഷ്ടിച്ച നാഥനിലേക്ക് നീ തിരിച്ചു പോകുന്ന ദിവസത്തെ സൂക്ഷിച്ചുകൊണ്ട് നീ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആദ്യത്തെ ഖുർആനിലെ ആദ്യത്തെ ആയത്ത് അല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച അല്ലാഹ്, അവസാനത്തെ ആയത്ത് നിന്നെ തിരിച്ചു വിളിക്കുന്ന അല്ലാഹ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ, ആദ്യത്തെ സൂക്തത്തിൽ പറഞ്ഞ ജനനത്തിന്റെയും അവസാന സൂക്തത്തിൽ ഓർമ്മിപ്പിച്ച മരണത്തിന്റെയും ഇടയിൽ ഒരു മനുഷ്യൻ എന്തൊക്കെ ഈ ജീവിതത്തിൽ ചെയ്തു തീർക്കണമോ, അവൻ മരിക്കുന്ന സമയത്ത് മരണത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ അവൻ എന്തൊക്കെ കർമ്മങ്ങളും കടമകളും പൂർത്തീകരിക്കണമോ, ആ കടമകളെ കുറിച്ച് വാചാലമായി പറഞ്ഞ ഒരു മഹാജീവിതത്തിന്റെ അധ്യായന പുസ്തകമാണ് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ലോകത്തോട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളോട് ചോദിക്കും, എന്താണ് ജീവിതം, എന്താണ് ജീവിതം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും രണ്ട് ജീവിതമാണുള്ളത്. ഒന്ന് ഈ ഭൂമിയിലെ ജീവിതം, ദുനിയവിയായ ജീവിതം. രണ്ടാമത്തേത് പരലോകത്തെ ജീവിതം. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്ന ഒരു മറുപടി, എത്ര ജീവിതമാണുള്ളത്, എത്രയുള്ളത്, എത്ര ജീവിതമുണ്ട്? അതിനിപ്പോ ഗൂഗിളിൽ പോയി നോക്കണം, നെറ്റ് ഓൺ ചെയ്തിട്ടൊന്ന് നോക്കി. നമ്മള് രണ്ട്, യഥാർത്ഥത്തിൽ ഏതാ ജീവിതം? ഒന്ന്. നമ്മൾ സാധാരണ ജീവിതത്തിന് പല ഘട്ടങ്ങളുണ്ട്, പക്ഷേ പരമാവധി നമ്മുടെ ഒരു ഭാഷയിൽ നമ്മൾ പറഞ്ഞാൽ രണ്ട് ജീവിതം. ഒന്ന് ഭൂമിയിലെ ജീവിതം, മറ്റൊന്ന് ഞാൻ പറയണ എന്റെ കൂടെ നിങ്ങൾ പറഞ്ഞല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു പോവുക, നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുക എന്നതിൽ അർത്ഥമില്ല. നമ്മൾ തമ്മിൽ മനസ്സ് തുറന്ന് സംവദിക്കാനുള്ളതാണിത്, നമ്മുടെ മനസ്സുകൾ തമ്മിൽ അടുക്കാനുള്ളതാണ്. പ്രഭാഷണം എന്ന് പറഞ്ഞാൽ പ്രഭാഷകന്റെ അടുക്കി പിടിച്ച വാഗ്ദോരണിയുടെ പുറകെ നാവ് കൊണ്ട് ചെവി കൊണ്ട് സഞ്ചരിക്കലല്ല പ്രഭാഷണം എന്ന് പറഞ്ഞാൽ. ഇന്ന ഫീ ദാലിക ലദിക്റ ലിമൻ കാന ലഹു ഖൽബുൻ, ഹൃദയ സാന്നിധ്യത്തോടെ ഇത് കേൾക്കുന്നവനാണ് ഇതിൽ ഗുണപാഠമെന്നാണ് ഖുർആൻ പറഞ്ഞത്. ചെവി കൊണ്ട് കേൾക്കുന്നവനെ ഖുർആൻ പരിഗണിച്ചിട്ടേ ഇല്ല. ആദ്യം കേൾവിയുടെ കാര്യം പറഞ്ഞപ്പോ അല്ലാഹു പറഞ്ഞത് ഖൽബിനെയാണ്. ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽകസമ, ചെവി എന്ന് പറയുന്നത് രണ്ടാമതാണ്. ഹൃദയം കൊണ്ട് കേൾക്കുന്നവന് മാത്രമേ ജീവിതത്തിൽ മാറ്റമുണ്ടാവൂ. ഹൃദയം കൊണ്ട് കേൾക്കുന്നവൻ, ആ ഹൃദയം കൊണ്ട് കേൾക്കാൻ നമുക്ക് കഴിയണം. ചെവി കൊണ്ട് കേൾക്കാനാണെങ്കിൽ നമ്മൾ ആരും ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല. ചെവി കൊണ്ട് കേൾക്കണമെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നാൽ മതി. ഹൃദയം കൊണ്ട് കേൾക്കാനാണ് സദസ്സിൽ വരുന്നത്. ആളുകൾ ചോദിക്കാണ് വീട്ടിലിരുന്നാലും കേൾക്കാലോ, അത് ചെവി കൊണ്ട് കേൾവിയാണ്. അള്ളാഹു പറഞ്ഞ കേൾവി, ഖുർആൻ പറഞ്ഞ കേൾവി, ഇന്ന ഫീ ദാലിക ലദിക്റ, ഇതിലെ സന്മാർഗം കിട്ടും നിങ്ങൾക്ക്. ലിമൻ കാന ലഹു ഖൽബുൻ, ഹൃദയത്തിന്റെ സാന്നിധ്യത്തോടെ ഇത് കേൾക്കുന്ന ആൾക്ക്. ഞാൻ നിങ്ങളോട് സരളമായ ചോദ്യം ചോദിക്കുകയാണ്. നമ്മൾ പറയുന്ന ഈ ഭൂമിയിലെ ജീവിതം, രണ്ടാമത്തെ ജീവിതം പരലോകത്തിന്റെ ജീവിതം. എന്നാൽ യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഈ ഭൂമിയുടെ ജീവിതത്തെ കുറിച്ച് പറഞ്ഞിട്ടേയില്ല. ഭൂമിയുടെ ജീവിതത്തെ കുറിച്ച് പറഞ്ഞിട്ടേയില്ല. അല്ലാഹു യഥാർത്ഥത്തിൽ ഇതൊരു ജീവിതമായിട്ട് കണക്കാക്കിയിട്ടില്ല. നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്താൽ അറിയാം. بسم الله الرحمن الرحيم تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا അള്ളാഹു പറയുകയാണ് തബാറക്കല്ലേ, നിന്റെ തമ്പുരാൻ എത്രയോ പരമോന്നതനാണ്, ഏകനായ അള്ളാഹു എത്രയോ സ്തുതി കീർത്തനങ്ങളുടെ ഉടമസ്ഥനാണ്. വാഴ്ത്തപ്പെടേണ്ടത് അവനെയാണ്, സ്തുതിക്കപ്പെടേണ്ടത് അവനെയാണ്, പ്രകീർത്തിക്കപ്പെടേണ്ടത് അഖില ലോക ബ്രഹ്മാണ്ട കടാകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവിനെയല്ലയോ. അവന്റെ കയ്യിലാണ് ബീദിഹിൽ മുൾക്കു, അവന്റെ കയ്യിലാണ് എല്ലാത്തിനെയും അധികാരമുള്ളത്, അവന്റെ കയ്യിലാണ്. وهو على كل شيء قدير
അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഏകനായ അല്ലാഹുവിനെ പരിചയപ്പെടുത്തിയിട്ട് ഖുർആൻ പറയുന്നത് അല്ലരി ഖലഖൽ മൗത വൽ ഹയാ അല്ലരി ഖലഖൽ മൗത അവനാണ് മരണത്തെ സൃഷ്ടിച്ചവൻ, വൽ ഹയാത അവനാണ് ജീവിതത്തെ സൃഷ്ടിച്ചവൻ. ശ്രദ്ധിച്ചു കേൾക്കണേ, അല്ലാഹുവിന്റെ ഖുർആൻ ഇങ്ങനെയാണ് പറയുക. അല്ലാഹു ആരെന്ന് പരിചയപ്പെടുത്തുമ്പോ ആദ്യം അല്ലാഹു പറഞ്ഞത് ജീവിതത്തെ കുറിച്ചല്ല, അല്ലരി ഖലഖൽ മൗത അവനാണ് മരണത്തെ സൃഷ്ടിച്ചവൻ. അല്ലാഹു ജീവിതത്തെ കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല, കാരണം ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് ജീവിതമല്ല, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ജീവിതത്തെ എങ്ങനെയാണ് ജീവിതം എന്ന് പറയുക. ഉമ്മാടെ ഗർഭാശയത്തിൽ വെച്ച് മരിച്ചു പോകുന്നവർ, ജനിച്ച ഉടനെ കണ്ണടച്ചു പോകുന്നവർ, ശൈശവ ദിശയിലെ മാരക രോഗങ്ങൾ പിടിപെട്ട് ലോകത്തോട് വിട പറയുന്നവർ, യൗവനത്തിൽ സ്വപ്നങ്ങൾ തകർന്ന് തരിപ്പണമായി പള്ളിക്കാട്ടിലേക്ക് യാത്രയാകുന്നവർ, എല്ലാ സന്തോഷങ്ങളുടെയും ഇടയിൽ നിൽക്കുമ്പോ ആരോ പിടിച്ചു കെട്ടിപ്പോയതുപോലെ ഓടിപ്പോകുന്ന പടക്കുതിരയ്ക്ക് കടിഞ്ഞാണ് വലിച്ചതുപോലെ പെട്ടെന്നൊരു ദിവസം ശ്വാസം നിറച്ച് താടോട്ട് വീണു പോകുന്നവർ, ആർക്കും നിശ്ചയിക്കാൻ കഴിയാത്ത സമയത്ത് മരണം വന്ന് പിടികൂടി പോകുമ്പോ പാതി വെച്ച മോഹങ്ങൾ ബാക്കി വെച്ച് മണ്ണിലോട്ട് പോകുന്ന ജീവിതത്തെ എങ്ങനെയാണ് ജീവിതമെന്ന് പറയാൻ കഴിയുക. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ ഈ ജീവിതത്തെ പറഞ്ഞിട്ടേ ഇല്ല, അൽ മൗത അവനാണ് മരണത്തെ സൃഷ്ടിച്ചവൻ, വൽ ഹയാ അവനാണ് ജീവിതത്തെയും സൃഷ്ടിച്ചു തന്നത്. അതേത് ജീവിതമാണ്? അതും മരണശേഷമുള്ള ജീവിതമാണ്. അല്ലെങ്കിൽ ഖുർആൻ പറയേണ്ടിയിരുന്നത് അവൻ ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചവനാണെന്നാണ്. ഇവിടെ അങ്ങനെയല്ല, മരണത്തെയും പിന്നെ ജീവിതത്തെയും സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. അതുകൊണ്ടും മരണശേഷമുള്ള ജീവിതമാണ് പ്രധാനപ്പെട്ടത്. ഈ ഭൂമിയിലെ ജീവിതത്തെ ഖുർആൻ ഒരു ജീവിതമായി പരിഗണിച്ചിട്ടില്ല. ഇതൊരു ജീവിതമായി പരിഗണിക്കുന്നതെങ്ങനെ? അല്ലാഹു ഈ ഭൂമിയുടെ ജീവിതത്തെ കുറിച്ച് ഖുർആനിലുടനീളം പറഞ്ഞ വാക്കേടെന്നറിയുമോ? വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വമൽ ഹയാത്തു ദുനിയാ, ഈ ഭൗതികമായ ജീവിതം എന്ന് പറയുന്നത്, ഈ ഭൗതികമായ ജീവിതം എന്ന് പറയുന്നത് ഇല്ലാ മതാഉൽ ഗുറൂർ, നിന്റെ മനസ്സുകളെ വഞ്ചിപ്പിക്കുന്ന, നിന്റെ ഹൃദയത്തെ പിഴപ്പിച്ചു കളയുന്ന, ഏത് സമയത്തും നിനക്ക് കൈവിട്ടു പോകാവുന്ന ഒരു സൗഭാഗ്യമാണ് ഈ ജീവിതം എന്നത്. ഇത് നിന്നെ വഞ്ചിക്കുന്ന ഒരു സാധനമാണ്. ഏത് സമയത്തും നിന്നെ ഇത് വഞ്ചിച്ചേക്കാം, ഏത് സമയത്തും ഈ ജീവിതം നിന്നെ ചതിച്ചേക്കാം. മരണമല്ല എന്നെ ചതിച്ചത്, ജീവിതമാണ് എന്നെ ചതിച്ചത്, ഭാര്യയാണ് എന്നെ ചതിച്ചത്, ഭർത്താവാണ് എന്നെ ചതിച്ചത്, മക്കളാണ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്, മക്കളാണ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. എന്നെ ചതിച്ചത് മരണമല്ല, എന്നെ ചതിച്ചത് ജീവിതമാണ്. നൊന്തു പ്രസവിച്ച അമ്മയെ ചതിച്ചത് മകനാണ്. അതുകൊണ്ടല്ലയോ അടുക്കളയിൽ നിൽക്കുന്ന അമ്മയെ പുറകിൽ നിന്ന് അടിച്ചു വീഴ്ത്തി മലന്ന് കിടക്കുന്ന അമ്മയുടെ മാരടത്തിൽ കയറി കുത്തിയിരുന്ന് അമ്മയുടെ കഴുത്തിൽ ശാലിട്ട് കൊടുക്കി കൊല്ലുന്ന മകന് അമ്മയെ വലിച്ചു കൊണ്ടുപോയി കുടിയിലിട്ട് പച്ചക്ക് കത്തിക്കുന്ന മകനെ കാണുമ്പോ മലന്ന് കിടക്കുന്ന അമ്മയുടെ മാരടത്തിൽ കാൽമുട്ട് ചവിട്ടി അമ്മയുടെ കരുത്തിന് ശാലിട്ട് മുടുക്കുമ്പോ ആ മകൻ ആദ്യം അമ്മിഞ്ഞപ്പാര് കുടിച്ചത് അമ്മയുടെ മാരടത്തിലാണ്. അവൻ ആദ്യം കുഞ്ഞിനം കൈകൾ കൊണ്ട് ഊഞ്ഞാല് കെട്ടിയത് ശാള് മുറുക്കി ആ കഴുത്തിലാണ്. അവൻ ആദ്യത്തെ ഊഞ്ഞാല് കെട്ടി അമ്മയുടെ കഴുത്തിന്റെ മുകളിൽ ശാള് കൊണ്ട് മുറുക്കി കൊല്ലുമ്പോ ആ അമ്മ ഉറക്കെ പറഞ്ഞിട്ടുണ്ടാവാം, മരണമല്ല എന്നെ ചതിച്ചത്, എന്നെ ചതിച്ചത് എന്റെ ജീവിതമാണ്, എന്റെ ജീവിതത്തിന്റെ കൺമണിയാണ്, ഞാൻ ആഗ്രഹിച്ചു വളർത്തിയ പൊന്നുമോനാണ്. ആ വാർത്ത കേൾക്കുന്നതിന് മുമ്പേ തൊട്ടടുത്ത വിളിയടയാളം കേൾക്കുന്നു, മകനെ അമ്മ കത്തിച്ചു അത്രേ. ഒരിടത്ത് മകൻ അമ്മയെ കത്തിക്കുന്നു, മറ്റടുത്ത് അമ്മയെ മകൻ കത്തിക്കുന്നു. പിശാചുക്കൾ പാർക്കുന്ന വേദാള നഗരം പോലെ ഈ ഭൂമി അതപ്പതിച്ചു പോകുമ്പോ എല്ലാവരും ദുഃഖത്തിലോട്ട് കടന്നു പോകുമ്പോ ഇന്ന് ഞാൻ ഇവിടേക്ക് വരുമ്പോ മലബാർ ക്യാൻസർ സെന്ററിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു, സ്ഥാനെ ദുബൈയിലായിരുന്നു ഞാൻ, കാലിലൊരു വേദന വന്നതാണ്, വന്ന് പരിശോധിച്ചപ്പോ കാലിൽ ക്യാൻസർ ആണത്രേ, കാല് മുഴുവനും പഴുത്തു വിറങ്ങലിച്ച് താടോട്ടൊടുക്കുകയാണ്.
ഇന്നത്തെ പ്രസംഗത്തിൽ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ. കടമ നിർവഹിക്കാം എനിക്ക്, അല്ലാഹു ആ ചെറുപ്പക്കാരന് ശിഫ നൽകുമാറാകട്ടെ, ആ രോഗത്തെ അല്ലാഹു ശമിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ആ മനുഷ്യനെ ചതിച്ചത് ജീവിതമാണ്, ജീവിതത്തിന്റെ ഇടവടികളാണ്. മരണം ഒരിക്കലും നമ്മളെ ചതിക്കില്ല. കാരണം മരണം എന്ന് പറയുന്നൊരു ലിയബിലുവക്കും മയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് സൽക്കർമ്മിയായി ജീവിച്ചതെന്ന് അറിയാനുള്ള ജീവിതത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. മരണമെന്ന് പറയുന്നത് ദുഃഖമല്ല, മരണമെന്ന് പറയുന്നത് സങ്കടമല്ല, മരണമെന്ന് പറയുന്നത് വിരഹമല്ല, മരണമൊരിക്കലും വേപതുമല്ല, മരണമൊരിക്കലും വിക്കുലതയല്ല, മരണം ഭാര്യയ്ക്ക് കരയാനുള്ള കണ്ണുനീരിന്റെ കവിൾപ്പാടുകളല്ല. മരണമെന്നത് വാപ്പാന്റെ മതശരീരത്തിന്റെ മുമ്പിൽ മക്കൾക്ക് കണ്ണീര് പൊഴിക്കാനുള്ള സന്ദർഭമല്ല. മരിച്ചു കിടക്കുന്നവനെപ്പോഴും സന്തോഷവാനാണ്, മരണം കണ്ടവനെപ്പോഴും സൗഭാഗ്യവാനാണ്. അള്ളാഹു നമ്മളെ അതിരപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു നമ്മളെ അതിരപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം മരിച്ചവൻ സൗഭാഗ്യവാനാണ്. അന്നാണ് അവന്റെ മുഖത്തിനേറ്റവും വെളുപ്പുണ്ടായത്, അന്നാണ് അവന്റെ മുഖമേറ്റവും കൂടുതൽ ജീവിതത്തിൽ പ്രകാശിച്ചത്. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ വെളുപ്പവന്റെ മുഖത്തിന് വന്നത് അവന്റെ മരണത്തിന്റെ സമയത്തല്ലയോ? അവൻ ഏറ്റവും നന്നായി പുഞ്ചിരിച്ചത് മരിക്കുന്ന സമയത്തല്ലയോ? അവൻ ഏറ്റവും നന്നായി സന്തോഷിച്ചതും മരണത്തിന്റെ സമയത്തല്ലയോ? ഇന്നല്ലദീന ഖാലു ഇതൊന്നും ഒരു പ്രസംഗത്തിന്റെ അലങ്കാര ഭാവമല്ല. മരിക്കുമ്പോഴല്ലേ ദുഃഖം വരുന്നതെന്ന് ചോദിച്ചാൽ ഞാനൊരു റിവേഴ്സ് മൈൻഡിൽ നിങ്ങളെ തിരിച്ചു വിളിക്കുകയാണ്. കടികാരത്തിന്റെ സൂചി പുറകോട്ട് കറങ്ങട്ടെ. മരണത്തിന്റെ അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടതെന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ മരിച്ചു കിടക്കുന്നതിന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം, എത്ര നല്ല മനുഷ്യനായിരുന്നു, അവൻ പെട്ടെന്നങ്ങ് പോയല്ലോ, പെട്ടെന്നങ്ങ് പോയെങ്കിൽ അവൻ അല്ലാഹുവിന്റെ സൗഭാഗ്യത്തിലേക്ക് നടന്നു പോവുകയാണ്. മഹാനായ സയ്യിദുന ബിലാൽ, സയ്യിദുന ബിലാൽ, കറുത്തവനായ ബിലാൽ, ചപ്രച്ച തലമുടിയുള്ള ബിലാൽ, ഹബിഷിയാക്കാരനായ ബിലാൽ, ഒട്ടകത്തിന്റെ മൂത്രം കുടിച്ച് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ബിലാൽ പരസാതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് വന്ന, മക്കയുടെ അതേ ഭൂമിയിൽ ഇന്നും കാലിൽ കിടക്കുന്ന ബൂട്സിനേക്കാൾ കറുത്ത മനസ്സുള്ള, വെള്ളക്കാരന്റെ വെടിയുണ്ടതുകളേറ്റ് പിടഞ്ഞു വീണുന്ന പാവപ്പെട്ട കറുത്തവന്റെ പൂർവികനായ ബിലാൽ, നടന്നു പോകുന്ന വഴിയിൽ തന്നെ നടലി വീണപ്പോ മുതിർന്ന സവർണ കുലാധികാരന്റെ ശരീരത്തിലേക്ക് തന്നെ നടലി പറ്റിയപ്പോ അതിന്റെ പേരിൽ മുടിമുറിക്കപ്പെടേണ്ടി വന്ന ഉത്തർപ്രദേശിലെ പാവപ്പെട്ട അവർണയായ പെൺകുട്ടിയുടെ പൂർവികനായ ബിലാൽ, ആ ബിലാൽ കറുത്തവനായിരുന്നു, കറുകറാ കറുപ്പ്, കരുവീട്ടിയുടെ കറുപ്പ്. ബിലാലിന്റെ മുഖത്ത് വെളുപ്പ് വന്നിട്ടില്ല, പക്ഷെ മരണാസന്നനായി കിടക്കുന്ന ബിലാൽ അല്ലാഹു അന്നവിന്റെ മുമ്പ് ഭാര്യയിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു, അത്രേ എന്നെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണോ, എന്നെ ഒറ്റക്കാക്കി പോവുകയാണോ, നിങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണോ? ആ സമയത്ത് ബിലാൽ അല്ലാഹു അന്നവിന്റെ മുഖം വെളുത്തു, അത്രേ ചരിത്രത്തിൽ കാണാമെന്നേ വരെ കറുത്തവനായ ചപ്രച്ച തലമുടിയുള്ള കറുകറുത്ത ചുണ്ടുകളുള്ള ബിലാലിന്റെ മുഖത്തിന് വെളുപ്പായി. ആ കറുപ്പിന്റെ ഉള്ളിലും ഒരു വെളുപ്പിന്റെ പ്രഭാവം ഉണ്ടായി. ബിലാൽ അല്ലാഹു തആലാനും മരണവേദനയിൽ പെടയുമ്പോ പറഞ്ഞു, അത്ര പെണ്ണേ എന്തിനാണ് നീ എന്റെ അടുത്തിരുന്ന് കരയുന്നത്? മരണം എനിക്ക് സന്തോഷമാണ് പെണ്ണേ. ഞാൻ എവിടേക്കാണ് പോകുന്നതെന്നറിയുമോ? നിന്നെ വിട്ടിട്ട് ഞാൻ പോകുന്നത് എവിടേക്കെന്നറിയുമോ? നിന്നെ വേർപെടുന്നത് എനിക്ക് സങ്കടമാണെന്നറിയാം. ഇത്രയും നാളെന്റെ സന്തോഷങ്ങളിലും എന്റെ സന്താപങ്ങളിലും പങ്കാളിയായ, ഇത്രയും നാളും എന്റെ കൂടെ കിടന്ന പെണ്ണേ, നിന്നോട് വിട പറയുന്നത് എനിക്ക് സങ്കടമാണ്, സങ്കടമാണ്. പക്ഷേ ഞാൻ പോകുന്നത് എവിടേക്കെന്നറിയുമോ? അൽകാ മുഹമ്മദൻ വഹസുബാ, ഞാൻ എന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് യാത്രയാവുകയല്ലേ? ഞാൻ എന്നെ അബൂബക്കറിനെ കാണാൻ പോവുകയല്ലേ? എനിക്ക് മുമ്പേ മരണം കൊത്തി പറഞ്ഞു പോയ എന്റെ കൂടെ നടന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്റെ അടുക്കലേക്ക്, എന്റെ ഉമറിന്റെ അടുക്കലേക്ക്, എന്റെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്റെ അടുക്കലേക്ക്, ഞാൻ എന്റെ കൂട്ടുകാരെ കാണാൻ പോവുകയാണ് പെണ്ണേ. ഇതാണ് മരണമെന്ന് തിരിച്ചറിയാൻ മരണം പൊട്ടിക്കരയാനല്ല, മരിക്കുന്നവന്റെ സൗഭാഗ്യമാണ് മരണ നേരമെന്ന് തിരിച്ചറിയാൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് മരണം നന്നാക്കി തരണേ തമ്പുരാനെ. ഇതെല്ലാവർക്കും കിട്ടില്ല. ഈ മരണം എന്ന് പറയുന്ന നൈമിഷികമായ ജീവിതത്തിന്റെ ഒടുക്കമേറ്റവും നന്നാകുന്നത് അതെല്ലാവർക്കും കിട്ടില്ല. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഏകനായ അല്ലാഹുവിനെ അനുസരിച്ച് ജീവിച്ചവർ, ഉമ്മസ്തഖാമോ പിന്നീട് ഇസ്തിഖാമത്തോടെ നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്തവർ, അവർക്കാണ് അല്ലാഹു മരണം നന്നാക്കി തരിക. അല്ലാഹു നമ്മളെ അതിരപ്പെടുത്തുമാറാകട്ടെ. ആമീൻ പറയ് സഹോദരങ്ങളെ. ഉറക്കെ അല്ലാഹു നമ്മളെ അതിരപ്പെടുത്തട്ടെ. മരണം എന്ന് പറഞ്ഞാൽ ഒരു പുതുജീവിതത്തിന്റെ തുടക്കമാണ്. നമുക്ക് മരണം വേദനയാണ്. മരിക്കാതിരിക്കാൻ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിച്ച് എടുക്കണം. ഇപ്പൊ അടുത്ത് കണ്ടു, 10 വർഷം മുമ്പ് മരിച്ചുപോയ 10 വർഷം കഴിയുമ്പോൾ തിരിച്ചു വരാൻ പൈസയൊക്കെ അടച്ചിട്ട് കാത്തിരിക്കാൻ ലോകം അതുവരെ എത്തിയിരിക്കുന്നു. ചന്ദ്രനിൽ തട്ടുകട തുടങ്ങാൻ സ്വീകരിച്ച ലോകം ഇന്ന് മരിച്ചുപോയ ആളുകളെ, 10 വർഷം മുമ്പ് മരിച്ചുപോയ ആളുകളെ അവര് തിരിച്ചെത്തിക്കാൻ അത്ര പൈസ അടച്ചിട്ട് കാത്തിരിക്കാണ് ആളുകൾ. നാസ്തി, ബുദ്ധി നാസ്തി എന്ന് പറയണം പാവം മനുഷ്യൻ. അവനെ ജീവിക്കാനും കടന്നുപോയവരെ കാണാനുള്ള അവന്റെ കൊതി ഏറ്റവും വലിയ അസത്യത്തെ സ്വീകരിക്കാൻ അവന്റെ മനസ്സിനെ പ്രേരിപ്പിക്കാൻ. മരിച്ചുപോയവർ തിരിച്ചു വരില്ല എന്നറിഞ്ഞിട്ടും മരിച്ചുപോയ വാപ്പാനെ കാണാനുള്ള കൊതി, മരിച്ചുപോയ ഉമ്മ ഒന്നുകൂടി തിരിച്ചു വരൂ എന്ന് പറഞ്ഞ ആരാ പൈസ കൂടെ അടയ്ക്കാതിരിക്കുക? അത് ചിലപ്പോ മരിച്ചുപോയവർ അത്ര പ്രിയങ്കരവരായതുകൊണ്ട് അവരെ കാണാനുള്ള കൊതി കണ്ട സാധുക്കൾ ചെയ്തതാവാം. മരിച്ചവൻ തിരിച്ചു വരില്ല. പിന്നിടുന്ന നിമിഷങ്ങൾക്ക് പുനരവതാരമില്ല. ഒടിഞ്ഞുപോയിട്ട് നിരാശയോടെ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഹതാശനായി മാടി വിളിച്ചാൽ പോയത് തിരിച്ചു വരില്ല. മരണം അങ്ങനെയാണ്, പോയാൽ പിന്നെ തിരിച്ചു വരില്ല. കാരണം മരണം എന്നത് അവന്റെ അനന്തമായൊരു ലോകത്തേക്കുള്ള യാത്രയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല സുഖം മരണത്തിന് ശേഷമാണ് അല്ലേ? ഏറ്റവും നല്ല ജീവിതത്തില മരണത്തിന് ശേഷമല്ലേ? അത് എവിടെയാണോ ഉറപ്പാണ്. നന്നായി ചിന്തിക്കുന്ന ഒരാള് പറയുന്ന മറുപടി, നന്നായി ചിന്തിക്കുന്ന ഒരാള് പറയുന്ന മറുപടി, ഏറ്റവും നല്ല ജീവിതം മരണത്തിന് ശേഷമാണ്. അതിനു മുമ്പുള്ള ജീവിതമാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നവൻ, അവന് ഹൃദയത്തിൽ ക്യാൻസർ ബാധിച്ചിട്ടാണ്. നീ ഒരു ജാമിതയായില്ലെങ്കിൽ നീ പറയുക മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം. ജാമിത ടീച്ചർ എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ പേര് കോലാഹലം വേണ്ട, കാരണം അവള് മുസ്ലിം. ഒരു മുസ്ലിം ചെയ്താലല്ലേ നമ്മൾ അതിനെ കുറിച്ച് പറയേണ്ട കാര്യം. ഇസ്ലാമി എന്ന വെളിയിലാണ്. ഒരു അവിശ്വാസിയായ ആളുകൾ മറ്റൊരു മതത്തെ അവഹേളിക്കാൻ എന്തൊക്കെ കോപ്രായങ്ങൾ കാണിക്കും, അതിനൊക്കെ നമ്മൾ മറുപടി പറയാനോ? അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാ. കാരണം എന്തുകൊണ്ട്? അവർ ഇസ്ലാമിന് വെളിയിലാണ്. നിസ്കാരം 3 വക്തത്തേ ഉള്ളൂ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗത്ത് നിഷേധിച്ചതോടുകൂടി അവർ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് വെളിയിലാണ്. ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് വെളിയിൽ പോയ ഒരാൾ കാണിക്കുന്ന എന്തെങ്കിലും കിമ്മിക്കുകൾക്ക് നമ്മൾ കാതോർക്കേണ്ട കാര്യമേ. അത് തിരുത്തി കൊടുക്കാൻ പോയിട്ടും കാര്യമില്ല. കാരണം കൂട്ടിൽ വിസർജിക്കുന്ന ജീവിയുടെ പൃഷ്ഠം കഴുകി കൊടുത്തിട്ട് കാര്യമില്ല, വീണ്ടും അത് കൂട്ടിൽ തന്നെ വിസർജിക്കും. കിടന്നെടുത്ത് തന്നെ വിസർജിക്കുന്ന ഒരു ജീവിയുടെ പൃഷ്ഠം കഴുകി കൊടുക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് പിന്നെ അതിനെ നേരെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ, അതതിന്റെ സ്വഭാവമാണ്. അത് കിടക്കുന്നെടുത്ത് വിസർജിക്കും, അതതിന്റെ സ്വഭാവമാണ്. ആ സ്വഭാവത്തെ മാറ്റം പോയാ പറ്റൂ? അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ആ കാട്ടിച്ചതിന്റെ മുകളിൽ തന്നെ അത് വീണ്ടും കിടന്ന് ഉരുളട്ടെ എന്ന് കരുതലല്ലാതെ ബുദ്ധിമാന്മാർ മാറി നിൽക്കുള്ളൂ. അല്ലാതെ പിന്നെ അതിനെ കഴുകി കൊടുക്കാൻ പോകുന്നവൻ ബുദ്ധിശൂന്യനാണ്. അല്ലാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല? പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ ആ ജീവിയുടെ പുറകെ പോയാൽ നമ്മുടെ ആയുസ് പോകും. നമുക്ക് പറയാൻ എത്രയും ഉണ്ട്. നമ്മുടെ ഇമാമ നേരത്തെ എന്നെ പരിചയപ്പെടുത്തി പറഞ്ഞ പോലെ കബീർ ബാക്കബി ആരെയും കുറ്റമല്ല. യൂസുഫ് അലി സാഹിബ് അബുദാബിയിൽ എന്റെ പ്രസംഗം ഉൾക്കാണിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ് അദ്ദേഹം യൂട്യൂബിൽ കേട്ട് പറഞ്ഞായിരിക്കും അദ്ദേഹത്തിന്റെ പ്രസംഗം. നമുക്ക് കുറ്റം പറയാൻ നേരമില്ല സഹോദരങ്ങളെ. വേറെ ഉമ്മത്തിനോട് പറഞ്ഞു കൊടുക്കാൻ ഒത്തിരി ഉണ്ട്. ഞാൻ ഈ വന്നിരിക്കുന്ന നിങ്ങളോട് ഞാൻ ഒടിച്ചു ബാക്കി എല്ലാവരും നരകത്തിലാ, നമ്മളൊക്കെ സ്വർഗത്തിലാന്ന് പറയുന്നതിനപ്പുറം നമുക്ക് രണ്ടു കൂട്ടർക്കും സ്വർഗത്തിൽ പോകാനുള്ള വഴി ഏതെന്ന് അന്വേഷിക്കലല്ലേ?
നമ്മുടെ ഉമ്മത്തിനോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് എത്ര മർമ്മപ്രധാനമായ കാര്യമുണ്ട്. ഈ വന്നിരിക്കുന്നവരോട് നിസ്കാരത്തെ കുറിച്ചൊന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്താൽ മനസ്സിലത് നിർവഹിക്കുന്നവരാണിവർ. സക്കാത്തിനെ കുറിച്ചൊന്ന് ഓർമ്മപ്പെടുത്തി കൊടുത്താൽ ചെയ്യാൻ സന്നദ്ധതയുള്ള സമ്പന്നന്മാരാണ് നമ്മുടെ സമ്പന്നന്മാർ. നമ്മുടെ സ്ത്രീകളോട് വേഷവിധാനത്തെ കുറിച്ചൊന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്താൽ അത് ചെയ്യാൻ സന്മനസ്സുള്ളവരാണവർ. അപ്പോൾ നമുക്ക് പറയാൻ ആയിരക്കണക്കിന് വിഷയങ്ങൾ ഉണ്ടായിരിക്കെ പിന്നെ നമ്മൾ ഇരുന്നിട്ട് സ്വയം വിടുപ്പലക്കൽ എന്റെയും നിങ്ങളുടെയും ഏറ്റവും വിലയേറിയ സമയത്തെ നഷ്ടപ്പെടുത്താൻ ഉപകരിക്കൂ എന്ന് ഞാൻ എന്റെ മനസ്സിൽ ചിന്തിച്ചതുകൊണ്ടാണ് വിമർശനങ്ങൾ ഒഴിവാക്കി സ്വയം എനിക്കും നിങ്ങൾക്കും. ഞാൻ നിങ്ങളെ നന്നാക്കാൻ വന്നതല്ല, ഇതൊരു അലക്കുകാരന്റെ വസ്ത്രങ്ങളായിട്ട് കരുതിയാൽ മതി. ഒരു അലക്കുകാരൻ തുണി അലക്കാൻ ആദ്യം കയ്യെ വെളുക്കും, പിന്നെ തുണി വെളുക്കും. അപ്പൊ ഇതുകൊണ്ട് കൈ വെളുക്കാനാന്ന് കരുതിയാൽ മതി, കൂട്ടത്തിൽ തുണിയും കൂടെ വെളുക്കട്ടെ എന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. ഉറക്ക പറയുന്ന നല്ല സദസ്സ്, എനിക്ക് വലിയ 10,000 ആൾ വേണമെന്നൊന്നുമില്ല, ഉള്ളത് ഇങ്ങനെ നിശബ്ദമായിട്ട് നിന്നാൽ മതി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമ്മുടെ ജീവിതം കൊണ്ടും മരണത്തെ സമ്പന്നമാക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ കൃതാർത്ഥരാകും. എപ്പോഴാണ് മരിക്കുന്നതെന്നൊരു ഉറപ്പില്ല, ഏത് സമയത്താണ് പോകുന്നതെന്നും ഉറപ്പില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ ചെറിയ ജീവിതം കൊണ്ട് മടക്കയാത്ര ധന്യമാക്കുകയും ശോഭനമാക്കുകയും സുന്ദരമാക്കുകയും ചെയ്താൽ അവനേക്കാൾ ബുദ്ധിമാൻ ലോകത്താരുമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനാരാണ്? ഐസക് ന്യൂട്ടൺ അല്ല, കോപ്പർനിക്കസ് അല്ല, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ. ഈ മൈക്കിൽ ആരും പണിയെഴുതോട്ടെ, ഇപ്പൊ നല്ല രീതിയിൽ ഇരിക്കുകയാണ്. വേറെ ആരും പണിയെഴുതും, ഇപ്പൊ വളരെ നല്ല രീതിയിലിരിക്കുകയാണ്. എനിക്കൊരു സുഖമുണ്ട്. ഇത് എത്ര മൈക്രോഫോൺ എത്ര എന്റെ? 2200. മൈക്ക് ഓപ്പറേറ്റർ ഒക്കെ അറി ഒരു ചില സദസ്സിലൊക്കെ ഒരു 100-200 ബോക്സ് ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ്. വലിയ കഥയൊന്നുമില്ല, 2 ബോക്സ് മതി. ഓപ്പറേറ്റർ കൊള്ളാമെങ്കിൽ അത് മതി, അല്ലാതെ കുറേ ബോക്സ് വെച്ചാൽ അതുകൊണ്ട് ചിലപ്പോൾ ചിലപ്പോൾ ഒരു ഇതുണ്ടാവില്ല. 2 എണ്ണം മതി, പക്ഷേ ഓപ്പറേറ്റർ കൃത്യമായി വെക്കേണ്ട മൈക്രോഫോൺ ഏതെന്ന്. സാധാരണ എല്ലാവരും 3200 ആവും. നമുക്ക് ഏറ്റവും മുകളിലോട്ടുള്ളതിനാണ് താല്പര്യം, അതിൽ കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. ഇത് കറക്റ്റ്. അതുകൊണ്ട് ഇനി ഞാൻ അതാരാ പാവപ്പെട്ടവൻ ഇടങ്ങാറാക്കുന്നത്, കറക്റ്റായിട്ട് ഇരിക്കുക. എന്താ പേരെന്താ? ജേവി. ആ നല്ല മൈക്കാണ് എന്താ. അവർക്കൊരു അവർ ചെയ്യുന്നൊരു പ്രയത്നത്തിന് അവർക്കൊരു സന്തോഷം ഉണ്ടാവണം. എപ്പോഴും ഒരു പ്രഭാഷണത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം മൈക്ക് തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ നിരന്തരമായി പ്രസംഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു നമ്മുടെ, ഞാൻ അദ്ദേഹം ചെയ്തൊരു തൊഴിലിനെ അഭിനന്ദിച്ചു എന്ന് മാത്രം, അള്ളാഹു സ്വീകരിക്കുമാറാകും. ഇന്ന് രവിചേട്ടൻ വളരെ സന്തോഷമായിട്ട് കടന്നോളും. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് വരുന്ന ഒരു തൊഴിലാളിയോട്, അത് സദക്കയാണ്, വന്ന തൊഴിലാളിക്ക് കൂലി കൊടുക്കുന്ന കൂടെ പറയും നിന്റെ ജോലി നന്നായിരുന്നു എന്ന് പറഞ്ഞു നോക്കും. നിങ്ങൾ കൊടുക്കുന്ന നോട്ടിനേക്കാൾ ആ സാധുവിന്റെ മനസ്സിന് ഏറ്റവും വലിയ സന്തോഷം നിങ്ങൾ ആ പറഞ്ഞ വാക്കായി. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് കൗലും മഅറൂഫുൻ ഖൈറു മിൻ സദഖത്തിൻ യത്ബഉഹ അദാ. ഒരാൾക്ക് 1,000 രൂപ കൊടുത്തിട്ട് 10,000 പേരോട് അത് പറഞ്ഞു നടക്കുന്നതിനേക്കാൾ നല്ലത് കൗലും മഅറൂഫുൻ, ഒരു സാധുവിനോട് ഒരു നല്ല വാക്ക് പറയലാണ്. ഇപ്പൊ എന്റെ ഇല്ല, ഒരാൾക്കൊരു 100 രൂപ ഗതിയോട് കൊണ്ട് കൊടുത്തു, ഇപ്പൊ 1,000 പേരോട് വിളിച്ചു പറഞ്ഞു നടക്കുന്നതിനേക്കാൾ നല്ലത് വന്ന സാധുവിനോട് ഇപ്പൊ എന്റെ കയ്യിലില്ല, ഞാൻ എന്റെ കയ്യിൽ എന്ന് കിട്ടുന്നോ അന്ന് നിന്നെ ഞാൻ സഹായിക്കും എന്ന് പറയുന്ന ഒരു സന്തോഷകരമായ വാക്കാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സദക്ക എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ. അതുകൊണ്ട് എല്ലാവരോടും ഈ ലോകത്ത് ചെയ്യുന്ന ജോലിയുടെ വലിപ്പം അനുസരിച്ച് നോക്കിയാൽ ഒട്ടും കൂലി കിട്ടാത്ത 2 കൂട്ടം ആളുകളെ ഉള്ളൂ. ചെയ്യുന്ന ജോലിക്കനുസരിച്ച് കൂലി അവർക്ക് കിട്ടും. ഒന്ന് അമ്മി കൊത്തുന്ന തമിഴൻ, ആള് നോക്കൂ വലിയൊരു കല്ല് കൊണ്ടുവന്നതിനെ കൊത്തി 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 ചെറുതാക്കി അതെല്ലാം കൂടം കൊണ്ടും കമ്പി കൊണ്ടും അടിച്ചു പൊട്ടിച്ച് അവസാനം അതിനെ ചെറുതിൽ ചെറുതാക്കി കൊത്തി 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 അവസാനം ഏറ്റവും ചെറുതാക്കി അരയ്ക്കാൻ പാകത്തിലെത്തുമ്പോൾ അവന് കിട്ടുന്നത് 200 രൂപ. എത്ര വലിയ കല്ലായിരുന്നു അത്! യഥാർത്ഥത്തിൽ ചെയ്ത ജോലിക്ക് കൂലി കിട്ടാത്ത ആളാണ് കല്ലുകൊത്തുകാരൻ. രണ്ടാമത്തെ ആള് ഉറക്കം പോലും കളഞ്ഞു വന്ന് പഞ്ചതരം ബാങ്ക് വിളിക്കണം മുക്രി. ഏറ്റവും വലിയ ജോലി ഏറ്റവും ചെറിയ ശമ്പളം. ശരിയാണ്, യഥാർത്ഥത്തിൽ മുക്രി എഴുന്നേറ്റില്ലെങ്കിൽ എല്ലാരും ഒരേ സുഖിക്കും. ബാങ്ക് വിളിച്ചില്ലെങ്കിൽ
ഖത്തി വന്ന ദിവസം ഇമാമത്തിനില്ലെങ്കിൽ ആരും അറിയില്ല, പള്ളി വന്നവരെ അറിയും. ഏറ്റവും വലിയ ജോലി ചെയ്യുകയും ഏറ്റവും ചെറിയ ശമ്പളം വാങ്ങിക്കുന്ന ആളാണ് മുക്രിക്കാർ. എവിടെ പോയാലും അദ്ദേഹത്തിന് ഏറ്റവും കുറവാണ്. ഇനി ഒരു മൗലൂദിന് പോയാലും ഉസ്താദിന് 500, പിന്നെ മുക്രിക്ക് 100. അവിടെ അവിടെ ഈ പാവപ്പെട്ട പുറകിലാണ്. യഥാർത്ഥത്തിൽ ഞാൻ എന്റെ സഹോദരങ്ങളോട് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം അള്ളാഹു ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹു നൽകിയ ജീവിതം വളരെ കുറവാണ്, വളരെ കുറവാണ്. അതിൽ തന്നെ 15 ദിവസം തന്നെ, 15 വർഷം തന്നെ ഒരു ബോധമില്ലാതെ ജീവിച്ച കാലം. സൈക്കിളിന്റെ ടയർ ഉരുട്ടിയും സിപ്പപ്പ് കുടിച്ചും ഈ മഴവെള്ളത്തിൽ തോണി ഒഴുക്കിയും ഒക്കെ ഒന്നും അറിയാതെ കഴിഞ്ഞു പോയ 15-18 വർഷങ്ങൾ. ആ 15 വയസ്സിലൊക്കെ നമുക്ക് ബോധ്യമുണ്ടാകുമെങ്കിലും ഏതാണ്ട് നമുക്കൊരു ബോധ്യം വരുമ്പോ 10-20 വയസ്സ് വരെ ആയിട്ടുണ്ടാവും. ആ 20 വയസ്സിലൊരു ബോധ്യം വന്നു തുടങ്ങിയാൽ ഏതാണ്ട് 40 വയസ്സോടെ രോഗിയാകുന്ന ഒരു മനുഷ്യൻ, രോഗമായാൽ പിന്നെ അവന്റെ ജീവിതം വീണ്ടും ചുരുങ്ങുകയാണ്. 40 വയസ്സോടുകൂടി കേരളത്തിന്റെ ശരാശരി ആരോഗ്യം 30 വയസ്സാണെന്നാണ് പുതിയ ഭക്ഷണക്രമങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം മുഴുവനും ഒരു 40 കഴിഞ്ഞാല് പിന്നെ വീണ്ടും രോഗത്തിലേക്ക് കടക്കാൻ, 50 കഴിഞ്ഞാല് പിന്നെ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കേണ്ട കാലം, ആരോഗ്യപരമായ കാലം മുഴുവനും 10-18-20 വയസ്സ് വരെ അടിച്ചു പൊളിച്ചെടുക്കുക, പിന്നെ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാം ഒതുക്കി കസേരയിരുന്ന് നിസ്കരിക്കുക, ഇതിന്റെ ഇടയിലുള്ള ഒരു 20 വർഷം. ആ 20 വർഷത്തിൽ ബോധ്യമുണ്ടായവനെ ചെയ്യാൻ കഴിയുന്നത് എത്രയോ പരിമിതമായ ആരാധനകളാണ്, എത്രയോ പരിമിതമായ ഇബാദത്തുകളാണ്, എത്രയോ ചെറിയ സൽക്രമങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏറ്റവും ചെറിയ ഒരു ആയുസ്, വളരെ ഹ്രസ്വമായ ഒരു ആയുസ്, ആയുസ്സിനെ മനോഹരമാക്കാൻ അല്ലാഹു തന്ന ഈ അമൂല്യമായ ജീവിതത്തെ മനോഹരമാക്കാൻ, അതിലേറെ മരണയാത്ത സുഖകരമാക്കാൻ, ഇന്നല്ലദീന ഖാലൂ റബ്ബനല്ലാഹ്, ഏകനായ അല്ലാഹുവിനെ അനുസരിച്ച് ജീവിക്കുക, തുമ്മസ്തഖാമോ പിന്നീട് ഇസ്തിഖാമത്തോടെ ജീവിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഇസ്തിഖാമത്തിന്റെ അർത്ഥം ഏതെന്നറിയോ? എങ്ങനെയാണോ അല്ലാഹു ജീവിക്കാൻ നിന്നോട് പറഞ്ഞത്, ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ ഗഹനമായൊരു പദമാണ്, ഈ ജീവിതത്തിന് നമുക്ക് ഏറെ വേണ്ട ഒരു പദമാണ് ഇസ്തിഖാമത്ത് എന്ന പദം. തുമ്മസ്തഖാമോ, എങ്ങനെയാണോ അല്ലാഹു നിന്നോട് ജീവിക്കാൻ കൽപ്പിച്ചത്, എന്ത് കഴിക്കരുതെന്നാണ് പറഞ്ഞത് കഴിക്കരുത്, എന്ത് കുടിക്കരുതെന്നാണോ പറഞ്ഞത് കുടിക്കരുത്, ഏതിലേക്ക് അടിക്കരുതെന്നാണോ അല്ലാഹു പറഞ്ഞത് അതിലേക്ക് അടിക്കരുത്, ഏത് കടമകൾ ചെയ്യണമാണോ പറഞ്ഞത് ആ കടമകൾ ചെയ്ത് തീർക്കണേ, എങ്ങനെയാണോ പടച്ച തമ്പുരാ നിന്നോട് ജീവിക്കാൻ നിന്നോട് പറഞ്ഞിരുന്നത് ആ വഴിയിലൂടെ ജീവിക്കലാണ് തുമ്മസ്തഖാമോ. ഇസ്തിഖാമത്തോടെ നേരെ ചൊവ്വേ ജീവിക്കുക. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകന് ഒരു പ്രഭാത സമയത്ത് കണ്ടുമുട്ടിയപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിലേക്ക് നോക്കിയപ്പോ ഹബീബായ നബി തങ്ങളുടെ തലമുടി നരച്ചിരിക്കുകയാണ്. തലേ ദിവസം ഇശാ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോ തലമുടി നരച്ചിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ കാണുമ്പോ തന്റെ പ്രിയപ്പെട്ട നേനാവിന്റെ, തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ തലമുടി നരച്ചിരിക്കുന്നത് കണ്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു തആലാ എന്ന കൂട്ടുകാരൻ പറഞ്ഞു, അത്രേ ഹൈദരക ഷൈബു യാ റസൂലല്ലാഹ്, ഹൈദരക ഷൈബു യാ റസൂലല്ലാഹ്, നബിയെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അങ്ങയുടെ മുടി നരച്ചു പോയത്, ഗഗനമായി കേൾക്കണേ, ഒരു രാത്രി കൊണ്ട് എങ്ങനെയാണ് ഒരാളുടെ തലമുടി നരച്ചു പോകുന്നത്, ഹൈദരക ഷൈബു യാ റസൂലല്ലാഹ്, നബിയെ പെട്ടെന്ന് തലമുടി നരച്ചു പോയല്ലോ നബിയെ ഒറ്റ രാത്രി കൊണ്ട്, എങ്ങനെയാണ് ഇത് നരച്ചതെന്ന് ചോദിച്ചപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, സയ്യബത്തനി സൂറത്തു ഹൂദ് വഹവാതുഹാ
സൂറത്ത് ഹൂദാണ് എന്നെ മരപ്പിച്ച് കളഞ്ഞത്. ഇന്നലെ രാത്രിയിൽ ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ സൂറത്ത് ഹൂദിലെ ആയത്തുകൾ അല്ലാഹുവിനെ അവതരിപ്പിച്ചു കളഞ്ഞു. ആ ആയത്ത് കേട്ടപ്പോ പേടിച്ചു വിറച്ചിട്ട് എന്റെ തലമുടി നരച്ചു പോയി. ഏതാണ് നബി ആയത്ത് എന്ന് ചോദിക്കവ ഹബീബായ നബി തങ്ങൾ ഊതി കൊടുത്ത ആയത്താണ് ഇത്. ഫസ്തഖിമ കമാ ഉമിർത ഫസ്തഖിമ കമാ ഉമിർത. ചെറുപ്പക്കാരെ മനസ്സിൽ കുറിച്ചിടുക, സഹോദരിമാരെ മനസ്സിൽ കുറിച്ചിടുക. ഫസ്തഖിം കമാ ഉമിർത, എങ്ങനെ ജീവിക്കാനാണോ അല്ലാഹു പറഞ്ഞത് അങ്ങനെ തന്നെ ജീവിക്കണേ നബിയേ. ഈ ആയത്ത് അവതരിക്കപ്പെട്ടപ്പോ ഞാൻ പേടിച്ചു വിറച്ചുപോയി. അല്ലാഹു പറഞ്ഞതുപോലെ നടക്കാൻ മുഹമ്മദിന് കഴിയുമോ? അല്ലാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ മുഹമ്മദിന് കഴിയുമോ? അല്ലാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ ഈ സാധുവായ മുഹമ്മദിന് കഴിയുമോ? എന്നോർത്തപ്പോ ഞാൻ വല്ലാതെ പേടിച്ചു പോയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാ പറയുന്നത്? അല്ലാഹു പറഞ്ഞതുപോലെ എനിക്ക് ജീവിക്കാൻ കഴിയുമോ? പാതിരാവിന് നിശബ്ദതയിൽ പോലും ഉറക്കമില്ലാതെ നരകത്തെ ഓർത്ത് മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ കണ്ണുനീർ തടങ്ങൽ ആ തൊലിച്ചു പോയ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രിയിൽ തന്നെ ഭാര്യയോടുള്ള കടമയും അള്ളാഹോടുള്ള കടമയും ഒരേപോലെ നിർവഹിച്ച മുത്തു മുസ്തഫ. നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല. ഹബീബായ നബി നിങ്ങൾക്ക് പേടിയാണ് അത്രേ. ഇന്ന് നമുക്ക് ഭയമില്ല. ഞാൻ എന്റെ റബ്ബ് പറഞ്ഞ വഴിയിലൂടെ ജീവിച്ചുവോ? അല്ലാഹ് അരിതെന്ന് പറഞ്ഞത് ഞാൻ ചെയ്തുവോ? അല്ലാഹു ചെയ്യാ പറഞ്ഞത് പൂർത്തീകരിച്ചുവോ? അവൻ പറഞ്ഞ കൽപ്പനകളിലൂടെ ഞാൻ നടന്നുവോ? എങ്ങനെയാണ് എന്റെ ജീവിതം നടന്നു പോയത്? നാളെ മരിക്കുമെന്ന് ഞാൻ തീരുമാനിച്ചാൽ, നാളെ മരിച്ചാൽ എനിക്ക് സന്തോഷത്തോടെ മരിക്കാൻ കഴിയുമോ? മരണശേഷം ഞാൻ പിടയുമോ? അസ്രായിൽ എന്നെ പിടിക്കുമോ? എന്റെ കാൽമുട്ടിടിക്കുമോ? എന്റെ കണ്ണ് പതറുമോ? എന്നെ ഞരമ്പ് വലിഞ്ഞു മുറുകുമോ? ഓ ആ എന്ന് ഞാൻ നിലവിളിക്കുമോ? മരണവേദനയിൽ പെടയുമോ? എന്റെ ഭാര്യ മക്കളിൽ നിന്ന് കരയുമോ? എന്റെ മക്കൾ എന്നെ നെഞ്ചത്തടിച്ച് കരയുമോ? അതല്ല, മരണദൂതൻ വന്ന് എന്റെ കഴുത്തിൽ പിടിക്കുമോ? സലാമുൻ അലൈക്കുമെന്ന് മലക്കുകൾ എന്നോട് മറുപടി പറയുമോ? അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും. ആകാശലോകത്ത് നിന്ന് അസ്റായിൽ വന്ന് എന്റെ കണ്ണനാളത്തിൽ പിടിമുറുക്കുമ്പോ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ വരുന്ന 50,000-ത്തോളം മലക്കുകൾ അസ്റായിൽ റൂഹ് പിടിക്കുകയാണ്. മരണവേദനയിൽ ഞാൻ പെടയുകയാണ്. ചുറ്റുപാകത്തിരിക്കുന്ന മലക്കുകൾ വേദനകൾ കൊണ്ട് പെടയുന്ന എന്നോട് പറയുമോ, അടങ്ങിയിരിക്കൂ, അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും. നിങ്ങൾ അല്ലാഹു നിങ്ങളെ ഏൽപ്പിച്ച കടമ പൂർത്തിയാക്കിയല്ലോ. അല്ലാഹു നിങ്ങളെ ഏൽപ്പിച്ചത് നിങ്ങൾ തീർത്തുവല്ലോ. ഇതാ നിങ്ങൾക്ക് ഇനി അല്ലാഹു തരുന്നത് ഈ സ്വർഗമാണ്. ഭാര്യയെ വിട്ടുപോകുമെന്ന് കരുതി പെടയണ്ട, മക്കളെ കാണാൻ കഴിയില്ലെന്ന് വിചാരിച്ച് കരയണ്ട. ഇവിടേക്ക് നോക്കുക, ഇതാണ് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നത്. തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹസനു വബ്ഷിറു ബിൽ ജന്ന. ഇതൊന്നും അഹമ്മദ് കബീർ വെറുതെ പറയുന്നതല്ല, അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്. അല്ലാഹു പറഞ്ഞതുപോലെ ജീവിച്ച ആളുകൾ അവർ മരിക്കുന്ന സമയത്ത് തതനസ്സലു അലൈഹിമുൽ മലായിക ചേരാവള്ളിയുടെ അവരുടെ വീടിന്റെ മുറ്റത്തേക്ക് ആകാശലോകത്ത് നിന്ന് മലക്കുകളുടെ അസംഖ്യമായ പ്രവാഹം ഉണ്ടാകുമത്രേ. മരിക്കുന്ന നേരത്ത് അഹമ്മദ് കബീറിന്റെ വീട്ടുമുറ്റത്ത് മലക്കുകളുടെ തിരക്കാകുമത്രേ. ഞാൻ മരിക്കുന്നുവെന്ന് എന്റെ കൂട്ടുകാർ അറിഞ്ഞിട്ടില്ല, എന്റെ ഭാര്യ അറിഞ്ഞിട്ടില്ല, എന്റെ മക്കൾ അറിഞ്ഞിട്ടില്ല. വന്ന് പറഞ്ഞു പോയി, ഞാൻ തളർന്നു കിടന്നുറങ്ങിയതാണ്. എന്നെ കാണാൻ വന്ന മക്കളോട് എന്റെ ഭാര്യ ഉപ്പ ഉറങ്ങുകയാണ് ക്ഷീണിച്ച്. നിങ്ങൾ വിളിക്കല്ലേ എന്ന് പറഞ്ഞു മക്കളുമാണ് നിന്നടാണ്. ചിലപ്പോൾ എന്റെ കിടപ്പ് മുറിയിൽ ഞാൻ ഒറ്റക്കാണ്. മരണദൂതൻ വന്ന അടുക്കളയിൽ നിൽക്കുന്ന ഭാര്യ അറിഞ്ഞിട്ടില്ല, മുറ്റത്ത് കളിക്കുന്ന പൊന്നു മക്കൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിഞ്ഞിട്ട് വരുമല്ലോ. ആകാശലോകത്ത് നിന്ന് ലക്ഷക്കണക്കിന് മലക്കുകൾ അവര് വന്നിട്ട് പറയും, നീ പേടിക്കണ്ട, അടുക്കളയിൽ നിൽക്കുന്ന എന്റെ ഭാര്യയെ വിളിച്ചിട്ട് സലാം പറഞ്ഞ് അവരുടെ കരതലങ്ങളിൽ പിടിച്ചു പൊരുത്തപ്പെട്ടു പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ മരണവേദനയിൽ പിടയുമ്പോ അടുക്കളയിൽ അറിയാതെ അന്നത്തെ നേരത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന എന്റെ ഭാര്യ വിളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്റെ തൊണ്ടക്കുടിയിൽ വെള്ളം പറ്റിപ്പോയല്ലോ.
ഇദാ ബലഗത്തിൽ ഹൽകു വന്ത മഹീന ഇദിന തൻദുറു മനുഷ്യ നിന്റെ കണ്ടനാളത്തിൽ എന്റെ പിടിമുറുകുമ്പോ അവ പറയാൻ നിന്റെ കണ്ടനാളത്തിൽ ഞാൻ പിടിച്ചു മുറുക്കുമടാ അടുത്ത് നിൽക്കണമെന്ന് വിളിക്കണമെന്ന് നീ തോന്നുമ്പോ എന്റെ കണ്ടനാളത്തിലെ ശബ്ദം ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുമ്പോ ഒരു പ്രഭാഷകൻ 2 മണിക്കൂർ ഇങ്ങനെ പ്രസംഗിച്ചാൽ 200,000 അക്ഷരമെന്ന നാവിൽ നിന്ന് വരുമെന്നാണ്. ഞാനൊരു 11.5 വരെ പ്രസംഗിച്ചാൽ ഞാൻ ഇന്ന് ദിവസം 200,000 അക്ഷരങ്ങൾ എന്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇടതടവില്ലാതെ 200,000 അക്ഷരങ്ങൾ നിർബാധം പറഞ്ഞ് കബീർ വാക്കുകേ മോളെ എന്ന് 2 അക്ഷരത്തിൽ വിളിക്കാൻ പാടുപെടുന്നുണ്ട്. പക്ഷേ അവന്റെ ശബ്ദം തൊണ്ടക്കുടിയിൽ തങ്ങി നിൽക്കുകയാണല്ലോ. ഞാനവിടെ മരണവെപ്രാളത്തിൽ പടയുന്നതറിയാതെ എന്റെ പൊന്നുമക്കൾ മുറ്റത്ത് ഞാൻ കൊണ്ടുവന്ന കളിപ്പാട്ടം വെച്ച് കളിക്കുന്നുണ്ട്. ഇവരാരും അറിഞ്ഞില്ലെങ്കിലും ഇൻഷാല്ലാഹു നമ്മുടെ മരണം നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ മരണം നന്നാക്കി തരട്ടെ. തതനസ്സലു അലൈഹിമുൽ മലായിക, ആയിരക്കണക്കിന് മലക്കുകൾ എന്റെ അടുക്കലോട്ട് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലാ തഹാഫു, നീ ഭയക്കണ്ട കേട്ടോ അഹമ്മദ് കബീറെ, നീ ഭയക്കണ്ട. ഓലാ തഹസനു, നീ ഒരിക്കലും ദുഃഖിക്കണ്ട. വാബിഷിറു ബിൽ ജന്ന, നിനക്ക് അല്ലാഹു നൽകുന്ന സ്വർഗം നീ കണ്ടുവോ? അല്ലാഹു നൽകാനിരിക്കുന്ന സ്വർഗം അന്നെന്റെ വീടിന്റെ കടപ്പുറയിൽ എന്റെ കൺമുമ്പിൽ അല്ലാഹു കാണിച്ചു തരുമത്രേ. ആ സ്വർഗം കണ്ടിട്ടാണ് മരിക്കുന്ന ആള് പുഞ്ചിരിക്കുന്നത്. അല്ലാഹുവേ, അടുക്കളയിലിരുന്ന ഭാര്യ അറിഞ്ഞില്ലെങ്കിലും നാളെ അവളോടൊത്ത് സ്വർഗത്തിൽ ഒരുമിച്ചു കൂടാമല്ലോ. അവളോടൊരു സലാം പറയാൻ കഴിഞ്ഞില്ലെങ്കിലും നാളെ ഇൻഷാല്ലാ സ്വർഗത്തിൽ അവളെ കാണാമല്ലോ. എന്റെ സങ്കടത്തിലും എന്റെ സന്തോഷത്തിലും എന്റെ പ്രയാസങ്ങളിലും എന്റെ പ്രതിസന്ധികളിലും എന്നോടൊത്ത് നിന്ന എന്റെ പ്രിയപ്പെട്ടവൾ, ഞാൻ ജീവിതത്തിൽ നിരാശയിലേക്ക് പോയപ്പോ ഞാൻ ഉണ്ട് കൂടെ എന്ന് പറഞ്ഞു ഊന്നുവടിയായവൾ, അവളോടൊന്ന് യാത്ര പറയണമെന്നുണ്ട് കഴിഞ്ഞില്ല. എന്നാലും അല്ലാഹു സ്വർഗം കാണിച്ചു തരുമ്പോ ഇതേ ഭാര്യയോടൊത്ത് നിനക്ക് നാളെ സ്വർഗത്തിൽ കൂടാം, ധൈര്യമായി നിങ്ങളുടെ കൂടെ വന്നുകൊള്ളുക എന്ന് അല്ലാഹുവിന്റെ മലക്കുകൾ പറയുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അല്ലാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഉമർ ബിൻ അബ്ദുല്ലസീസ് റളിയല്ലാഹു തആനഹു, മഹാനവർകൾ വഫാത്തിന്റെ വേളയിൽ കടക്കുകയാണ്. ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹ, ഭാര്യ ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക്, ഉമർ ബിൻ അബ്ദുല്ലസീദ്, ഉമർ ഉസ്താനി, രണ്ടാം ഉമർ എന്ന് ലോകചരിത്രത്തിൽ അറിയപ്പെട്ട നീതിമാനായ ഭരണാധികാരി മഹാനായ ഉമർ ബിൻ അബ്ദുല്ലസീദ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹ. ഉമർ ബിൻ അബ്ദുല്ലസീസ്, ഉമർ ഉസ്താനി, രണ്ടാം ഉമർ എന്നാണ് അറിയപ്പെടുക. അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക്. അറിയോ നിങ്ങക്ക് ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക്കിനെ? അറിയോ പുതിയ പെണ്ണുങ്ങൾക്ക്? നമുക്കാകെ വാട്സപ്പിലും ഫേസ്ബുക്കിലും അറിയാവുന്ന കുറെ താരങ്ങളും അറിയാം, കുറെ താരകങ്ങളും അറിയാം. യഥാർത്ഥത്തിൽ എനിക്ക് നമ്മൾ ഈ കുത്തിയും തേച്ച് നമ്മുടെ ഒരു ആയുസ് പോകുന്നത്, യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ആയുസ്സിന്റെ ഒരു ബഹുഭൂരിഭാഗവും പോകുന്നത് ഈ ഒടുക്കത്തെ ജിയോ വന്നതിന് ശേഷം ആയുസ്സിന്റെ ഒരു പകുതി ഭാഗവും. ഫ്രീ ആൻഡ് ഫുള്ള് വാട്സപ്പിൽ, ആണുങ്ങൾ മുഴുവൻ വാട്സപ്പില്, പെണ്ണുങ്ങൾ മുഴുവൻ സീരിയല്, രണ്ടും രണ്ട് ലഹരിയാണ്. വാട്സപ്പിൽ കുത്തി കിടന്നാൽ ഒന്നും അറിയൂടാ. ഒന്നാം കുത്തി ഒന്ന് റോഡ് ബ്ലോക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടാണ് റോഡ് ബ്ലോക്ക് ചെയ്യുക. നാഷണൽ പെർമിറ്റ് ലോറി വന്ന് മൂളി കിട കയറിയാലോറി ഒരു പോക്കാണ്. ഒരു ലഹരിയിൽ ഇങ്ങനെ അങ്ങ് പോവുക. വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് പോയാലും പിന്നെ പള്ളിയിൽ വന്ന് അസ്സലാമു അലൈക്കും, വലൈക്കും അസ്സലാം സലാം പറയാൻ ആളില്ല. കല്യാണ വീട്ടിൽ പോയാൽ വിശേഷം പങ്കുവെക്കാൻ ആളില്ല. മരണ വീട്ടിൽ പോയാലും മയ്യത്ത് കാണുക. പരസ്പരം പങ്കുവെക്കാനും സംസാരിക്കാനും നമുക്ക് സമയമില്ല. ആണുങ്ങൾ മുഴുവൻ വാട്സപ്പിൽ കുപ്പി ഇങ്ങനെ ലഹരി അടക്കുക, പെണ്ണുങ്ങളൊക്കെ സീരിയലിലെ ലഹരി. ഒരുത്തം വാട്സപ്പിൽ ഇങ്ങനെ കുത്തി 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 നേരെ പോയി വീട്ടിൽ പോയി കയറി. എന്റെ ഫ്രണ്ട് സിറ്റ് ഔട്ടിൽ അങ്ങിരുന്നു സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന പെണ്ണ് നേരെ അടുക്കള പോയി ചായ എടുത്തോണ്ട് പെണ്ണ് കയ്യിലും കൊണ്ടു. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഇവൻ നേരെ പോയി വീട്ടിൽ കയറി. യഥാർത്ഥത്തിൽ ഇവൻ പോയി കയറിയത് ഇവന്റെ സ്വന്തം വീടുമല്ല, ആ പെണ്ണ് കൊണ്ട ചായ കൊടുത്ത സ്വന്തം ഭർത്താവിനുമല്ല.
സീരിയലിന്റെ ലഹരി ഇരിക്കുന്ന ആ പെണ്ണോർത്തി വന്നത് ഭർത്താവാണ്. വാട്സപ്പ് ചാറ്റ് ചെയ്തുകൊണ്ട് ഇവൻ പോർത്ത് പോയി കയറിയത് സ്വന്തം വീട്ടിലാണ്. രണ്ടുപേരും രണ്ട് ലഹരിയിലാണ്. ഇത് നമ്മളെ വല്ലാതെ മതിക്കുന്നുണ്ട്, ഇത് നമ്മളെ വല്ലാതെ ഭരിക്കുന്നുണ്ട്. ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞില്ല, ഏതാണ്ട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ. കടയിലെ മുതലാളിക്ക് വലിയ പ്രശ്നമാണ്, തൊഴിലാളികൾ മുഴുവൻ ആത്മാർത്ഥതയില്ല, കാരണം ഇതിന്റെ മേലാണ് എല്ലാവരും. സർവ്വ ആളുകളെയും ഇതൊരു വല്ലാതെ അങ്ങ് ഭരിച്ചിട്ടുണ്ട്. നിസ്കരിക്കാൻ വേണ്ടി പോയ നിസ്കാര ഹലാക്ക്. സർവ പള്ളിയിലുണ്ട് മൊബൈല്, മൊബൈല് സൈലന്റിലാക്കുകയാണ്. അങ്ങനെയല്ല, മൊബൈല് സ്വിച്ച് ഓഫ് ആക്കുന്ന, സ്വിച്ച് ഓഫ് ആക്കൂല. പള്ളി നിസ്കരിക്കാൻ കയറി മോഡേറാ, സൈലന്റ് മോഡേൺ. അത് കൊണ്ടുപോയി നിസ്കരിക്കാൻ നേരത്തി മൊബൈൽ കൊണ്ടുപോയി ഫ്രണ്ടിൽ അങ്ങിടും, സുജൂദ് വെക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് കൈ കെട്ടും. ഈ മൊബൈല് ഇത്ര കൊണ്ടൊരു മൊബൈല്, ആ മൊബൈലിന്റെ പുറകെ കൈ കെട്ടിട്ട് നിസ്കരിക്കുന്നുണ്ടാവില്ല. പിള്ളേരെ മയ്യത്ത് നിസ്കാരം അമ്മാതിരി ഒരു സാധനം ഇട്ടിട്ട് നിസ്കരിക്കും. കൈ കെട്ടിയിട്ട് റുക്കുവിലേക്ക് പോകുമ്പോഴായിരിക്കും ഇതിൽ കോൾ വരിക. അതിന്റെ ഫ്രണ്ടിലെ ഡെസ്ക്ടോപ്പില് ഒരു നല്ല ഫോട്ടോ ഉണ്ടാവും, ഒന്നുകിൽ ഭാര്യയുടെ അല്ലെ അതിലൊക്കെ തന്റെ ഭാര്യയുടെ ആരെങ്കിലും അതുണ്ടാവും. അത് റിങ് ചെയ്യുമ്പോൾ ഇത് തെളിഞ്ഞു വരും. അപ്പുറത്ത് നിൽക്കുന്നവന് നോക്കുന്നതിനകത്ത്, ഇപ്പുറത്ത് നോക്കുന്നവന് നോക്കുന്നതിനകത്ത്, ഇവൻ നോക്കുന്നത്, ഇവൻ പിന്നെ കണ്ടു കണ്ടു മടുത്തോണ്ട് ഇവന് കൂടുതൽ നോക്കില്ലായിരിക്കും. യഥാർത്ഥത്തിൽ എന്റെ സഹോദരങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മുടെ എല്ലാവരെയും നിസ്കാരം വെറും ബാത്തില്, നമ്മുടെ എല്ലാവരെയും നിസ്കാരം വെറുതെ എന്ന് പറഞ്ഞാൽ, നിസ്കാരത്തിന് നാലിറക്കത്ത് നിസ്കരിക്കുന്ന സമയത്ത് പോലും ഇത് സ്വിച്ച് ഓഫ് ആക്കാൻ കഴിയാത്ത രീതിയിൽ ഇത് നമ്മുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏറ്റവും പുതിയ ദജ്ജാൽ അത് തന്നെ. അള്ളാഹു ബോധം നൽകണം. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് ഞാൻ പറയണം, നിങ്ങളത് അങ്ങ് സ്വിച്ച് ഓഫ് ആക്കണം, എന്നിട്ട് ഓണാക്കണം. ഈ സൈലന്റ് മൊടി ഇടരുത്. ഇനി അത് പോക്കറ്റ് ഇട്ട് ഉസ്താദ് ഞാൻ മുമ്പേ ഇടുന്നില്ല, പോക്കറ്റ് ഇടുമ്പോ സൈലന്റ് മൊടി വൈബ്രേറ്റ് ചെയ്താ പടച്ചോനെ അള്ളാഹു ഇത് പാരാ വന്ന ഒരു പത്ത് പവന്റെ കച്ചവടം പോവോ? അല്ലാഹു ബിസിനസ്സുകാരനാണ്, നമ്മുടെ മനസ്സപ്പോഴേ മാറും. അതുകൊണ്ടാണ് മഹാന്മാര് ആ സമയത്ത് ഒരു കടലമണിയുടെ വലിപ്പമുള്ള ഭക്ഷണം അകത്ത് ചെന്നാലും നിസ്കാരം ബാത്തിലാകും എന്ന് പറയാൻ കാരണം എന്താ? അതോടുകൂടി അവന്റെ മൈൻഡ് മാറും. ഈ രീതിയിൽ ദുനിയാവ് നമ്മളെ പിടികൂടുന്നു. ആ പിടികൂടുന്ന കാലഘട്ടത്തിലാണ് മഹാനായ ഉമർ ബിൻ മലിക്, ഉമർ ബിൻ അബ്ദുൽ അസീസ്. നമ്മൾ വിചാരിക്ക ആ കാലഘട്ടത്തിലൊന്നും ഇത് ലഭ്യമല്ലാത്തത് കൊണ്ടാണ് അവരൊക്കെ അങ്ങനെ ആയി പോയത്. ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ പറ്റൂല എന്നാണ് എന്റെ പൊന്നു സഹോദരങ്ങളെ. മുമ്പിൽ ഇതൊക്കെ അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു, എന്നിട്ടും അവരാരായി മാറി. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറ സഹോദരിമാര് കേട്ടു, അവരുടെ ഭാര്യയാണ് ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക്. അബ്ദുൽ മലിക് എന്ന് പറഞ്ഞാൽ നാട്ടിലെ രാജാവ്, രാജാവിന്റെ മകൾ, രാജാവിന്റെ രാജാവിന്റെ മകള് മാത്രമല്ല വാപ്പയുടെ വാപ്പയും രാജാവാണ്. ഉപ്പാപ്പയുടെ രാജാവായ ഉപ്പാപ്പയുടെ കൊച്ചുമകൾ. നാല് സഹോദരന്മാരുണ്ട്, നാല് പേരും രാജാക്കന്മാരാണ്. ഇതിനെ ഒത്തിരി നീട്ടി പറഞ്ഞ് ഞാൻ മുഷിമിപ്പിക്കത്തുമില്ല, ഒത്തിരി കുറച്ച് നിങ്ങളെ ഞാൻ ആഗ്രഹം കുറയ്ക്കത്തുമില്ല. കൂട്ടൊക്കെ കൈ കാണിക്കുന്നുണ്ട് കൂട്ടാൻ. നിങ്ങൾക്ക് ഇന്ന് സമാപനമാണ്, എനിക്കിന്ന് സമാപനമല്ല, എനിക്ക് നാളെ വീണ്ടും തുടക്കമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒത്തിരി പറയുന്നതിന് അർത്ഥമില്ല. ഖൈറുൽ കലാമി മാ കല്ല വദല്ല, അരോചകമാകും വിധം സുദീർഘമാവാത്ത അർത്ഥദ്യോതകവും ആശയ സമ്പുട്ടവും അർത്ഥവൈപുല്യമുള്ള പ്രഭാഷണമാണ് അത്യുത്തമം എന്നാണ് അർത്ഥവാക്യം. ഒരാള് നന്നാവാൻ അധികം ഒന്നും പറയണ്ട. മുജുമതി സാഹിബ് ജി സി സിയിൽ ഒരു വലിയ കച്ചവടക്കാരൻ, അദ്ദേഹത്തിന്റെ ഒരു അധാർമികതയുടെ കാലഘട്ടം. ശീതീകരിച്ച റൂമിൽ പ്രൈവറ്റ് സെക്രട്ടറിമാരായി സുന്ദരികളായ പെൺകുട്ടികളെ വെച്ച് റിവോൾവിംഗ് ചെയറിൽ കയറിയിരുന്ന തന്റെ ബിസിനസ് സാമ്രാജ്യം നയിച്ചുകൊണ്ടിരുന്ന, യൂറോപ്പിൽ അവധിക്കാലം ആസ്വദിച്ചു പെൺകുട്ടികളുടെ ചാര നടന്ന ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹത്തെ കാണാൻ നമ്മുടെ കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന ഒരു പ്രബോധകനായ ഒരു ആലിമിച്ചു, ഞാൻ പേരൊന്നും പറയണില്ല, അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നിട്ട് പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്ന് വന്നാണ്, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. രണ്ടുപേരും പേര് ഞാൻ പറയില്ല, എന്നോട് ചോദിക്കാൻ പാടില്ല, രഹസ്യമായിട്ട് ചോദിക്കാൻ പാടില്ല, പരസ്യമായിട്ട് ചോദിക്കാൻ പാടില്ല. രണ്ടുപേരും മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയപ്പോ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു, അപ്പോയിന്റ്മെന്റ് ഇല്ല, കാണാൻ പറ്റില്ല സാറ്. രണ്ടാമത് പറഞ്ഞു, എനിക്ക് കണ്ടേ മതിയാവും. അദ്ദേഹം അദ്ദേഹത്തോട് ചോദിച്ചു, പറഞ്ഞു, ഇല്ല കാണാൻ പറ്റില്ല, മുരിയാക്കന്മാർക്കൊന്നും കാണാൻ പറ്റില്ല. ആ സമയത്തും മൂന്നാമതും ആ പ്രബോധകൻ, പ്രബോധകൻ അങ്ങനെയാണ് തിരിച്ചു പോവില്ല.
എനിക്ക് അദ്ദേഹത്തെ കണ്ടേ മതിയാവൂ, ഒരു 10 മിനിറ്റ് മതി. സ്ഥിരീകരിച്ച റൂമിൽ പെൺകുട്ടികളുടെ അർത്ഥനഗ്നനായ പെൺകുട്ടികളുടെ ചാരത്തിരിക്കുന്ന ആ ബിസിനസ്സുകാരൻ മുന്നിൽ 10 മിനിറ്റ് ഇല്ല, പോവാൻ പറ അയാളോട്, മൊയ്തിയാരോട് പോവാൻ പറ. അദ്ദേഹം തിരിച്ചുപോയില്ല, ഒരു 5 മിനിറ്റ് അദ്ദേഹം പറഞ്ഞില്ല, 5 മിനിറ്റും ഇല്ല. അവസാനം പല പ്രാവശ്യം പറഞ്ഞപ്പോ അദ്ദേഹം ശല്യ അയാളെ നാട്ടി കൊടുക്കാൻ പറഞ്ഞു മനുഷ്യൻ. അവസാനം ഈ പ്രബോധകനായ മനുഷ്യൻ പറഞ്ഞു, എത്ര എനിക്ക് അദ്ദേഹത്തോട് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, പറഞ്ഞിട്ട് നമുക്കോളാം. ഇദ്ദേഹം എന്ത് പറഞ്ഞാലും പോവില്ല എന്ന് ഉറപ്പായപ്പോ അദ്ദേഹം എന്നാ പിന്നെ പറയാനുള്ള നാശം എന്നാണ് പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. അതോടെ ഒഴിവാക്കുമല്ലോ. ആ മനുഷ്യൻ ഡോറ് തുറന്ന് അനുവാദം കിട്ടി, ഒറ്റ വാക്ക് പറയാൻ അനുവാദം. ആ മനുഷ്യൻ ആ വാതിലിന്റെ അകത്തോട്ട് കയറി. ഇതൊരു സാങ്കല്പിക കഥയല്ല, വിക്ടർ യുഗോടെ നാഗടകമല്ല, ഷേക്സ്പിയറിന്റെ റൊമാൻറ്റിക് ഭാവനയല്ല, ഇത് കേരളത്തിന്റെ മണ്ണിൽ സംഭവിച്ച കഥ. ആ വാതിൽ തുറന്ന് അകത്തോട്ട് കയറി ശീതീകരിച്ച സമശീതോഷ്ണ ഉപാധി സുഖ സൗകര്യം നൽകുന്ന ആ ശീതീകരിച്ച റൂമിന്റെ ഉള്ളിൽ സുന്ദരികളായ പെൺകുട്ടികളുടെ ചാരത്ത് റിവോൾവിംഗ് ചെയറിൽ കിടക്കുന്ന അഭ്യസ്തവിദ്യനായ കോടി ശതകോടീശ്വരനായ സുമുഖനായ ചെറുപ്പക്കാരന്റെ മുമ്പിലേക്ക് ഈ ജുപ്പയും മുണ്ടും തുപ്പിയും ധരിച്ച താടിയുള്ള മനുഷ്യൻ കടന്നു ചെന്ന് കയറിക്കൊണ്ടിരുന്ന റിവോൾവിംഗ് ചെയറിൽ കയറങ്ങിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു ദിവസം നീ മരിക്കും. തിരിച്ചു നടന്നു, ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഒരു ദിവസം നീ മരിക്കും. ആ മനുഷ്യന്റെ ചെയറിന്റെ കറക്കം നിന്നു. ആ കേട്ട വാക്ക് അയാളുടെ ഹൃദയത്തിന്റെ ഭിത്തിയിൽ ആഞ്ഞടിച്ചു, അദ്ദേഹത്തിന്റെ ഹൃദയത്തെ വല്ലാതെ പ്രകമ്പനം കൊള്ളിച്ചു. ശരിയാണ്, ഒരു ദിവസം ഞാൻ മരിക്കും. വാതില് തുറന്ന് ഇറങ്ങിപ്പോയ ആ പണ്ഡിതനോട് പറഞ്ഞു, തിരിച്ചു വിളിക്കും. ആളുകൾ പുറകെ പോയി അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു, നിങ്ങൾ എന്റെ മുമ്പിൽ ഇരിക്ക്, നിങ്ങൾ എന്താണ് എന്നോട് അങ്ങനെ പറയാൻ കാരണം. ആ മനുഷ്യൻ പിന്നെ വാചാലമായി അദ്ദേഹത്തോട് സംസാരിച്ചു. അതാ ചെറുപ്പക്കാരന്റെ ജീവിതത്തിന്റെ മാറ്റമായി. പിന്നീട് അദ്ദേഹം ജീവിച്ചിരുന്ന 30 വർഷക്കാലം ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയാത്ത സൽക്കർമ്മങ്ങൾ മുഴുവനും ചെയ്ത് ഈ കേരളത്തിൽ വൻ ജനാവലിയെ സാക്ഷ്യമാക്കി. സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ആ മനുഷ്യൻ പിന്നീട് വിട പറഞ്ഞു പോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഏറെ പറയണ്ട, ശുജായി ചോദിച്ചതുപോലെ ബുദ്ധി കൂർമതയുള്ളവരെ കൽപ്പമാത്രം പോരെ, ബുദ്ധിയുള്ളവരെ ചിന്തിക്കാൻ ഒരൊറ്റ വാക്ക് മതി, ഞാനും നീയും ഒരു ദിവസം മരിക്കും. നമ്മൾ ആരും മരിക്കാതെ ഇവിടെ ഇരിക്കില്ല. പ്രസിദ്ധനായ സീസറും സമർത്ഥനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിൽ, എന്തിനി നമുക്ക് ശങ്കമാറ്റമൊന്നുമില്ലതിൽ. സീസറിനെയും സോക്രട്ടീസിനെയും ബോണപ്പാർട്ടിനെയും അലക്സാണ്ടർ എന്ന് പറയുന്ന ലോകം കീഴടക്കുമെനെയും മനുഷ്യൻ കീഴടക്കിക്കൊണ്ട് കടന്നു പോയിട്ടുണ്ട് എങ്കിൽ, മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ, ഈ ലോകത്ത് മുഴുവനെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഈ ഭൂലോകത്ത് ജീവിതം ബാക്കിയായിരുന്നില്ല എങ്കിൽ, ലൗകാനത്തി ദുനിയാ തദൂമൂലി വാഹിദേ ലകാന റസൂലുല്ലാഹു ഫീഹാ മുഖല്ലദാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പോലും മരണമെന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെങ്കിൽ, നാളെ ഞാനും നിങ്ങളും മരിക്കുമെന്ന ബോധ്യത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോ, ആ ബോധ്യമാണ് ഏതൊരു വിഭവത്തിന് മുമ്പിലും ധാർമ്മിക ജീവിതം നയിക്കാൻ നമുക്ക് പ്രേരകമാകുന്നതെങ്കിൽ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീദ് റളിയല്ലാഹു തആല അൻഹു മഹാനവരുടെ ഖലീഫയായി സത്യപ്രതിജ്ഞ ഏറ്റെടുക്കുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക്കിനെ അടുക്കലേക്ക് വിളിച്ചു. ഫാത്തിമ, ചേരാവള്ളിയിലേക്ക് ബീർബാക്കി വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്നും പറഞ്ഞില്ലെന്ന പരാതി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ട. ഈ ഒരൊറ്റ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുക. മഹാനവരുടെ അടുക്കലേക്ക് ഭാര്യ കടന്നു വന്നപ്പോ ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക്കിനോട് പറഞ്ഞു, ഫാത്തിമ സുഖലോലുപതയുടെ മട്ടുപ്പാവിലാണ് നീ ജനിച്ചു വളർന്നതെന്ന് എനിക്കറിയാം. ഫാത്തിമ ആരാ? ഫാത്തിമ ബിന്ത് അബ്ദുൽ മലിക്ക് ബിന്തുൽ ഖലീഫത്തി വൽ ഖലീഫത്തു ജദ്ദുഹാ ഉഖ്തുൽ ഖലായിഫി വൽ ഖലീഫത്തു സൗജുഹാ.
ചരിത്രം അവരെ രേഖപ്പെടുത്തുന്നത് ഈ രണ്ടടയാളത്തിലാണ്. അവരുടെ പതാപത്തെ ഓർമ്മപ്പെടുത്തുക. രാജാവായ വാപ്പയുടെ മകൾ, രാജാവായ ഉപ്പാപ്പയുടെ കൊച്ചുമകൾ, രാജാവായ നാല് സഹോദരന്മാരുടെ കുഞ്ഞിപ്പങ്ങൾ, അവരുടെ ഭർത്താവും രാജാവാണല്ലോ. രാജകുടുംബത്തിന്റെ വെഞ്ചാമനം വീശുന്ന സുഗലോലുപതയുടെ നടുവിൽ ജീവിച്ച ഫാത്തിമയോട്, ഫാത്തിമാലി ഞാൻ രാജ്യത്തിന്റെ ഖലീഫയാവാൻ പോവുകയാ, ഇനി ഞാൻ ബൈത്തുൽമാലിന്റെ പൊതുകഥനാവിന്റെ സൂക്ഷിപ്പുകാരനാ, അതുകൊണ്ട് ഇനി മുതൽ പടയാറ ജീവിതമല്ല ഫാത്തിമ, പട്ടിണി കിടക്കേണ്ടി വരും ഫാത്തിമ, ത്യാഗങ്ങൾ അനുവദിക്കേണ്ടി വരും ഫാത്തിമ, തയ്യാറാണോ ഫാത്തിമ എന്ന് ചോദിക്കവേ ഫാത്തിമാവിന്റെ അബ്ദുൽ മലിക് തന്റെ ഭർത്താവിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞത്, അല്ലാഹുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ എന്തു പറഞ്ഞാലും അത് അംഗീകരിച്ച നിതാപനം ചെയ്യാൻ ഞാൻ തയ്യാറാണ്, നിങ്ങളുടെ പുറകിൽ അല്ലാടെ തൃപ്തിക്ക് വേണ്ടി ഏത് ത്യാഗത്തിനും ഫാത്തിമ തയ്യാറാണ്. എന്നാലും ഫാത്തിമ, കോടിക്കണക്കിന് രൂപ വില വരുന്ന നിന്റെ കരുത്തിൽ കിടക്കുന്ന വൈഡൂര്യമാല, കല്യാണ സമയത്ത് വാപ്പ നിനക്ക് മകൾക്ക് സമ്മാനം നിന്ന വൈഡൂര്യമാല, അത് ഊരിയെടുത്തിട്ട് പൊതുഗതനാവിലേക്ക് കൊടുക്കൂ ഫാത്തിമ. ഫാത്തിമാവിന്റെ അബ്ദുൽ മലിക്ക് പെങ്ങളെ കഴിയുമോ വിലപിടിപ്പുള്ള കരുത്തിൽ കിളച്ചാ സൗന്ദര്യാഭരണത്തെ കൈകൊണ്ടൂരിയിട്ട് പൊതുഗതനാവിലേക്ക് സംഭാവന ചെയ്തു പ്രിയപ്പെട്ട ഫാത്തിമ. ഫാത്തിമാവിന്റെ അബ്ദുൽ മലിക് രാജാവിന്റെ മകൾ, രാജാവിന്റെ ഭാര്യ, രാജാവായ പൊന്നാങ്ങളമാരുടെ കുഞ്ഞിപ്പെങ്ങൾ, യാതൊരുവിധ വൈമനസ്യമില്ലാതെ തന്റെ കരുത്തിൽ കൊടുത്ത വൈഡൂര്യമാല ഊരിക്കൊടുത്ത് ഫാത്തിമാവിന്റെ അബ്ദുൽ മലിക് പിന്മറുവാൻ. അവസാന സഹോദരങ്ങളെ, ലാളിത്യത്തിന്റെ ജീവിതത്തിലൂടെ നടന്നുപോയി ഫാത്തിമ ഏതുവരെയെന്ന് ചോദിച്ചാൽ, ഒരു കുലം മുന്തിരിപ്പഴം തിന്നാൻ ആഗ്രഹം വന്നപ്പോ ഭർത്താവിന്റെ അടുക്കൽ പോയി ഒരു കുലം മുന്തിരി വാങ്ങിക്കാൻ എനിക്ക് ഒരു ദീർഘം തരുമോ എന്ന് ചോദിച്ച ഈ ഫാത്തിമാവിന്റെ അബ്ദുൽ മലിക്കിന്റെ കഥയാണ് പഴയകാല മാപ്പിളപ്പാട്ടിന് ഹിറ്റ് ഗാനമായി മാറിയ ഉണ്ടു സഖി ഒരു കുലം മുന്തിരി വാങ്ങിടുവാനായി ആശയതേറെ എന്ന് തുടങ്ങിയ മാപ്പിളപ്പാട്ടില് പറയുന്ന സംഭവം ഈ ഇവരുടെ കഥയാണ്. ഫാത്തിമാവിന്റെ അബ്ദുൽ മലിക്കിനെയും യൂപ്പട്ടി സബിയുടെ തെരുവോരങ്ങളെ ഭരിച്ച ഉമർ താനി എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് ഈ രാജാവിനോടാണ് രാജി ചോദിക്കുന്നത്, ഒരു കുരു മുന്തിരി ഒരു മുന്തിരി കുലതിഞ്ഞാ പൂതിയാവുന്നു, പെണ്ണെ എന്റെ കയ്യിൽ ഒരു ദീർഘം പോലുമില്ലെന്ന് ഭാര്യയോട് മറുപടി പറഞ്ഞ് ലാളിത്യത്തിന് അള്ളാഹുവിന്റെ പൊരുത്തത്തിലോട്ട് കടന്നുപോയ ഭാര്യയും ഭർത്താവും. അവസാനം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, പ്രിയപ്പെട്ട ഭർത്താവും മരണാസന്നനായി കിടക്കുന്നു, ഭാര്യ ചാരത്ത് വന്നിരുന്ന് ദുഃഖത്തോടെ ഇരിക്കുമ്പോ ബഹുമാനപ്പെട്ട ഉമർ അള്ളാഹു തആല പറഞ്ഞു, ഫാത്തിമ വെളിയിലേക്ക് പോ, കൂടെ ഇരിക്കുന്നവരെയൊക്കെ വിളിച്ചു കൊണ്ടുപോ, അവരിങ്ങോട്ട് കടന്നു വരട്ടെ ഫാത്തിമ, ഇത് നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നറിയില്ല, ഇത് പറഞ്ഞാൽ പിടിക്കുമോ എന്നറിയില്ല, ദ്രവ്യപരിവർത്തന സിദ്ധാന്തം പഠിച്ച് കണക്കുകൾ മുഴുവൻ ഈ യുക്തിബോധത്തോടെ കൂട്ടിപ്പോകുന്നവരോട് ആത്മീയതയുടെ ഈ കണക്കുകൾ ബോധിക്കുമോ എന്ന് എനിക്കറിയില്ല. ഫാത്തിമ ഇറങ്ങിപ്പോകൂ ഫാത്തിമ, എല്ലാവരോടും പുറത്തു പോകാൻ പറയ, അവരിങ്ങകത്തോട്ട് കടന്നു വരട്ടെ. ഫാത്തിമ ബീവി പറയുകയാണ്, ഞാൻ നാല് പാടും നോക്കി, ഒരാളെയും കാണുന്നില്ല ശൂന്യതയാൽ, ആരാണ് വരാനുള്ളത്? ഫാത്തിമ പെട്ടെന്ന് പോ, മരണാസന്നനായി കിടക്കുകയാണ്, ഭാര്യയും പരിവാരങ്ങളും വെളിയിലിറങ്ങി, അകത്താകെ ഭർത്താവ് മാത്രമാണ്. ചേരാവള്ളിയിലെ ഒരു വീടിന്റെ ഉള്ളിൽ ഇതുപോലൊരു കുടുംബത്തെ സൃഷ്ടിക്കപ്പെടണം, ഇതുപോലൊരു ആത്മീയ സാന്നിധ്യം ഉണ്ടാവണം, വിട പറയുന്ന ജീവിതം ഏറ്റവും ശോഭനമായ ജീവിതമാകണം. അവിടെ പിന്നെ കേൾക്കുന്നത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശബ്ദമാണ്, വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ്. സലാം മടക്കി കട്ടിലിൽ കിടക്കുന്ന ഭർത്താവ് ആരുമില്ലാതെ തന്നെ പിച്ചുണ്ടേയും വർത്തമാനം പറയുന്നു, മുമ്പിലാരോ ഉള്ളതുപോലെ. കുറെ കഴിഞ്ഞപ്പോ വിളിച്ചു, ഫാത്തിമ ഇനി കടന്നു വരൂ ഫാത്തിമ. ഭാര്യ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്തിനാണ് എന്നെ ഇറക്കി വിട്ടത്? ആരാണ് ഇവിടേക്ക് വന്നത്? വന്നതാരാണെന്ന് ഞാൻ കണ്ടില്ലല്ലോ, ഒരാളും ഈ റൂമിലേക്ക് വരുന്നത് ഞങ്ങൾ കണ്ടില്ലല്ലോ, ആരോടാണ് നിങ്ങൾ ഒറ്റക്കൊറ്റക്ക് വർത്തമാനം പറഞ്ഞത്?
ആ സമയത്ത് രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ മറുപടി ആലിമിന്റെ അല്ല, ഹാഫിദിന്റെ അല്ല, വാക്കബിയുടെ അല്ല, സാമ്പത്തിക അസ്ഥിവാരത്തിന് മുകളിൽ കിടന്നുറങ്ങിയ സ്വർണ കഥനാവിന്റെ സൂക്ഷിപ്പുകാരന്റെ സ്വർണ ഖചിതമായ സിംഹാസനത്തിന്റെ ഉടമസ്ഥന്, ഏറ്റവും വലിയ രാജാധികാരത്തിന്റെ ഉടമസ്ഥന്റെ മറുപടി വരുന്നത്. ആ വന്നവരാരെന്നറിയോ? അന്നകും ആ വന്നത് ജിന്നുകളല്ല, ആ വന്നത് മനുഷ്യരല്ല, വൽഗും മലായികത്തുല്ലാ, ആ വന്നത് അല്ലാഹുവിന്റെ മലക്കുകളാണ്. അവരെന്നെ കാണാമെന്നു സ്വർഗത്തിലേക്ക് വരുന്നു എന്ന് ചോദിച്ചു, വരുന്നെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അതുകൊണ്ട് ഫാത്തിമ, ഞാൻ പോവുകയാണ് ഇവിടെ നിന്ന്. ഇതാണ് സഹോദരങ്ങളെ, മരണാസന്നനായി കിടന്നപ്പോ കാലൂ റബ്ബുനല്ലാ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് ജീവിച്ചവർ, നല്ല വഴിയിലൂടെ സഞ്ചരിച്ചവർ, വേണ്ടാത്തത് ചെയ്തിട്ടില്ല, ഫിത്തിന ഉണ്ടാക്കിയിട്ടില്ല, ഫസാദ് പറഞ്ഞിട്ടില്ല, നാട്ടിൽ ചിത്രത ഉണ്ടാക്കിയിട്ടില്ല, മനസ്സുകളെ അകറ്റിയിട്ടില്ല, ചെയ്തതെല്ലാം നന്മക്കു വേണ്ടി, ചെയ്തതെല്ലാം റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി. ആ ചെയ്യുന്നതിന്റെ ഇടയിൽ വ്യക്തിപരമായ നട്ടങ്ങളുണ്ടോ? അത് ഞാൻ സഹിച്ചു, അതെന്റെ മനസ്സിൽ ഞാൻ ഒതുക്കി, എല്ലാം എന്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ചെയ്തു. ഏത് കാര്യം ചെയ്യുമ്പോഴും അതെന്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായി. ഞാൻ ചെയ്തതെല്ലാം നന്മയായി. ഒരു തിന്മ ഞാൻ ചെയ്തിട്ടില്ല, ഒരാളെ ചീത്ത പറഞ്ഞിട്ടില്ല, ഒരാളെ വഴക്കു കൂടിയിട്ടില്ല, ഒരുത്തനെ ചതിച്ചിട്ടില്ല, ഒരുത്തനെ ഞാൻ ഒരിക്കലും പുറകിൽ നിന്ന് കുത്തിയിട്ടില്ല, അവനെ അഭിമാനത്തിന് ചെതമേൽപ്പിച്ചിട്ടില്ല, അവനെ കുത്തി നോവിച്ചിട്ടില്ല, അവനെ കുത്തി മുറിച്ചിട്ടില്ല, കുടുംബബന്ധങ്ങളെ തകർത്തിട്ടില്ല, ഭാര്യ ഭർത്താവിനോട് കയർത്തിട്ടില്ല, ഭർത്താവ് ഭാര്യ വഞ്ചിച്ചിട്ടില്ല, മക്കൾ ഉപ്പാനെ വേദനിപ്പിച്ചിട്ടില്ല, മക്കൾ ഉമ്മാനെ ദുഃഖിപ്പിച്ചിട്ടില്ല, ഉമ്മ മക്കളെ വഞ്ചിച്ചിട്ടില്ല, ഉപ്പ ജീവിതത്തിൽ അധ്വാനിച്ചു, കുടുംബബന്ധങ്ങളെ ചേർത്ത് നിർത്തി, ഹലാല് മാത്രം സമ്പാദിച്ചു, ഹറാമിൽ നിന്ന് മാറി നിന്നു, നിസ്കാരമെല്ലാം കലാകാര നിർവഹിച്ചു, റമദാനിന് നോമ്പ് പിടിച്ചു, സക്കാത്ത് കൃത്യമായി കൊടുത്തു, ആഖിറത്തെ വിശ്വസിച്ചു, മരിക്കുമെന്ന് ഉറപ്പിച്ചു, നാളെ പോകണമെന്ന് കരുതി, ജീവിതം നശ്വരമെന്ന് എന്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ ജീവിച്ചപ്പോ ഒരു ദിവസം മരണദൂതനന്റെ അടുക്കൽ വന്നു. ഞാൻ എന്റെ ഭാര്യയെ വിളിച്ചു, അവൾ അടുത്തുണ്ടായിരുന്നില്ല. എന്റെ മക്കളെ വിളിച്ചു, അവരെനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഒരു കൂട്ടം എന്നോട് വന്ന് പറഞ്ഞത്, അല്ലാ തഹാഫു, പേടിക്കണ്ട കേട്ടോ, വലാ തഹസനു, ദുഃഖിക്കണ്ട കേട്ടോ, നീ ചെയ്ത സൽക്കർമ്മങ്ങൾ നിനക്ക് ജീവിതത്തിന് തുണയാണ്, നിനക്ക് കബർ വിശാലമാണ്, ആറടി മണ്ണല്ല നിനക്ക്, ആറടി മണ്ണ് പള്ളിക്കാരുടെ കണക്കാണ്, ആറടി മണ്ണെന്ന് പറഞ്ഞത് പള്ളിക്കാട്ടിൽ കബർ കുഴിച്ചവന്റെ കണക്കാണ്, ആറടി മണ്ണിലേക്ക് നിന്നെ ഇറക്കി വെച്ചാൽ മദ്ദൽ ബസരി കാണാ മറയത്തോളം നിന്റെ കബർ ഞാൻ വിശാലമാക്കിയിട്ടിട്ടുണ്ട്. ഇത് പാഴ്വാക്കുകളല്ല, ഇത് വീൺവാക്കുകളല്ല, ആറടി മണ്ണെന്നൊരു പള്ളിക്കമ്മച്ചി പറഞ്ഞനാണ്, കബർ കുഴിച്ചവൻ നിശ്ചയിച്ചതാണ്. നിന്റെ മയ്യത്ത് ആറടി മണ്ണിലേക്ക് നിന്റെ മയ്യത്ത് തീർന്നപ്പോ ആരോരുമില്ലാത്ത കബറിന്റെ ഉള്ളിൽ മദ്ദൽ ബസരി കാണാ മറയത്തോളം നിന്റെ കബർ വിശാലമാക്കിയിട്ടുണ്ട്. വീട്ടിൽ നീ കടന്നത് ടണ്ണപ്പിന്റെ മെത്തയിലല്ലേ, എന്നാലിതാ ഇവിടെ സ്വർഗത്തിന്റെ മെത്ത ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട്. കടന്ന ബെഡ്റൂമിന് എത്ര വീതി? പത്തുക്ക് പത്ത്, പതിനഞ്ചിന് പതിനഞ്ച്. ഇല്ല ഇല്ല, ഇവിടെ ഞാൻ കാണാ മറയത്തോളം വീതി നിനക്ക് നൽകുന്നുണ്ട്. നിന്റെ ദുനിയാവിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ ഉള്ളിൽ ഏത് പരിമളമാണ് നിനക്ക് കിട്ടിയത്? ഇതാ സ്വർഗത്തിന്റെ ഉള്ളിൽ സ്വർഗത്തിന്റെ റൈഹാൻ സുഗന്ധം നിന്റെ കബറിന്റെ ഉള്ളിൽ ഞാൻ പൂശിയിട്ടുണ്ടടാ. വറൂഹും വറൈഹാനുൻ വജന്നത്തുൻ നഈം فأما إن كان من المقربين فروح وريحان وجنة النعيم. എന്തിനാണ് സഹോദരങ്ങളെ അള്ളാഹു തന്ന ഒരു ആയുസിനെ ക്യാൻസർ ബാധിച്ച ഹൃദയം കൊണ്ട് ജീവിക്കുന്നത്? നന്മയുള്ള ഹൃദയമായി കൊള്ളുകൂടരുയോ? അള്ളാഹു നമ്മൾക്ക് സ്വർഗത്തിന്റെ സുഗന്ധമാണ് കബറിന്റെ ഉള്ളിൽ, ഒന്നുമില്ലാത്ത കബറിന്റെ ഉള്ളിൽ. ചിന്തിക്കണ്ടേ സഹോദരങ്ങളെ, ിൽ
ഈ മരണത്തിന്റെ സ്മരണയെ ജീവിതത്തിൽ കൊണ്ടു നടത്തണേ.